സനാതന ധർമ്മ പരിചയത്തിന്റെ നാലാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആചാര്യന് പ്രണാമം. നമുക്ക് ആരംഭിക്കാം. ഓം സഹനാവഹതു സഹനൌ ഭുനക്തു സഹവീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. സമാദരണീയരായ എല്ലാ ശ്രോതാക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. സനാതന സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിലുള്ള ഈ സനാതന ധർമ്മ പരിചയം ഇന്ന് നാലാമത്തെ ക്ലാസ്സിലേക്ക് കടന്നിരിക്കുകയാണ്. എല്ലാ ശ്രോതാക്കളും ജിജ്ഞാസുക്കളായി ഇതിൽ പങ്കെടുക്കുന്നതിൽ വളരെയധികം സന്തോഷവും അഭിമാനവും ഉണ്ട്. ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുന്നതിന് മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിലെ കുറെ അധികം ചോദ്യങ്ങളുണ്ടായിരുന്നു. ആ ചോദ്യങ്ങൾക്കെല്ലാം കൂടി ഒരു സാമാന്യമായ മറുപടി പറഞ്ഞിട്ട് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലേക്ക് പോവാം. ഒരു ചോദ്യം ചോദിച്ചത്, ഓരോ വേദക്കാരുടെയും യാഗാനുഷ്ഠാനങ്ങൾ വ്യത്യസ്തമാണോ എന്നാണ്. അതെ, ആണ് എന്നാണ് മറുപടി. ഓരോ വേദക്കാർക്കും അവരവരുടെ വേദത്തിനനുസരിച്ചിട്ടാണ് കർമ്മപദ്ധതികൾ ആവിഷ്കരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അത് വ്യത്യസ്തമാണ്. എന്താണെന്ന് ഇനി അടുത്തൊരു ചോദ്യത്തിന് മറുപടിയായിട്ട് താഴെ വിസ്തരിക്കുന്നുണ്ട്. പിന്നൊരു ചോദ്യം, ദ്വിവേദി ത്രിവേദി ചതുർവേദി എന്നൊക്കെ കേരളത്തിന് പുറത്ത് ഉത്തരേന്ത്യയിൽ പല പേരുകളുണ്ട്. ആ പേരുകളൊക്കെ ഇപ്പോഴും പിന്തുടരുന്നവരാണോ എന്നാണ് ചോദ്യം. ഇത് പിന്തുടരണം എന്നുദ്ദേശിച്ചിട്ടാണ് വാസ്തവത്തിൽ ഈ പേര്. അത് തുടരുന്നുണ്ടോ എന്നറിയില്ല. എന്തായാലും ദ്വിവേദി എന്ന് പറഞ്ഞാൽ രണ്ടു വേദം പഠിച്ചവരെയോ ആണ് വിളിക്കേണ്ടത്. ഇപ്പൊ ത്രിവേദി എന്ന് വെച്ചാൽ മൂന്ന് വേദം പഠിച്ചവരെയാണ്. ചതുർവേദി എന്ന് വെച്ചാൽ നാലു വേദവും പഠിച്ചവരെയാണ്. പക്ഷേ അങ്ങനെ പഠിച്ചില്ലെങ്കിൽ പോലും അവരുടെ പരമ്പരയിൽപ്പെട്ട് ജനിച്ചു വളർന്ന ആൾക്കാരെയൊക്കെ ഇപ്പോൾ അങ്ങനെ വിളിക്കുന്നുണ്ട് എന്നെ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അത് ശരിയാണോ എന്ന് വെച്ചാൽ അത് ശരിയല്ല. പഠിച്ചവരെ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഇന്ന് ആ കുലത്തിൽ പിറന്നവരെയൊക്കെ അങ്ങനെ വിളിച്ചു വരാറുണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഈ പേരിന്നും നിലനിൽക്കാൻ കാരണം. പിന്നൊന്ന്, ഇർഗ്യ യജുസ് സാമ അഥർവ വേദങ്ങൾ അവയുടെ മന്ത്രങ്ങളാണ്, ഇവ തമ്മിലുള്ള വ്യത്യസ്തത എന്താണെന്ന് ചോദിച്ചത്. ഋഗ്വേദിയാണ് യജുർവേദിയാണ് എന്നൊക്കെ പറയുന്നതിലുള്ള വ്യത്യസ്തത എന്താണ്? ആചാര അനുഷ്ഠാനങ്ങൾ ആചരണങ്ങളിലാണ്. ഋക്ക് യജുസ് സാമം അഥർവം എന്നുള്ള നാല് വേദങ്ങൾ അവയിലൊക്കെ മന്ത്രങ്ങൾ മാത്രമാണ്, അനുഷ്ഠാനങ്ങളല്ല. അത് അനുഷ്ഠാനങ്ങൾ അതിന് ബ്രാഹ്മണങ്ങളിലാണ്. അതിന് ബ്രാഹ്മണങ്ങളിലാണ് ഇതിനനുസരിച്ചുള്ള അനുഷ്ഠാന വിധികളൊക്കെ പറഞ്ഞിരിക്കുന്നത്. ഋഗ്വേദ മന്ത്രം ലഭിച്ച ഋഷി, ആ ഋഷിയുടെ പരമ്പരയിൽപ്പെട്ടവരൊക്കെ ഋഗ്വേദികരാകും. യജുർവേദം ലഭിച്ച കണ്ടെത്തിയ ഋഷിയുടെ പരമ്പരയിൽപ്പെട്ടവരെല്ലാം ആ വേദത്തിന് അധികാരികളാണ്. അതാത് വേദങ്ങളിൽ വിധിച്ചിരിക്കുന്ന കർമ്മമാർഗങ്ങൾ അതാത് വേദത്തിന്റെ ബ്രാഹ്മണങ്ങളിൽ അധിഷ്ഠിതമാണ്. അതുകൊണ്ട് ആ ബ്രാഹ്മണം പിന്തുടരുന്ന ആൾക്കാര് ആ ബ്രാഹ്മണത്തിലെ അതാത് വേദത്തിന്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അനുഷ്ഠിച്ച് പിന്തുടരുന്നു പോകുന്നത് കൊണ്ട് തന്നെയാണ് ഈ പേര് ഇന്നും നിലനിൽക്കാൻ കാരണം. അതുപോലെ ആണ് യജുർവേദവും സാമവേദവും അഥർവേദവും ഒക്കെ അങ്ങനെ തന്നെയാണ്. പിന്നൊരു ചോദ്യം, പൂജകൾക്ക് പ്രമാണം യജുർവേദമാണോ എന്നാണ്. പൂജകൾക്ക് പ്രമാണം വേദങ്ങളല്ല, ആഗമങ്ങളാണ്. നിഗമം ആഗമം എന്ന് രണ്ട് വാക്കുകളുണ്ട്. നിഗമം വേദമാണ്. വേദത്തിൽ നിന്ന് പിൽക്കാലത്ത് ഉരുത്തിരിഞ്ഞ ഒരു ശാസ്ത്ര സംഹിതകളാണ് ആഗമങ്ങൾ. ആഗമങ്ങളിൽ നിന്നാണ് തന്ത്രശാസ്ത്രം ഉണ്ടാകുന്നത്. തന്ത്രശാസ്ത്രമാണ് പൂജാവിധികൾക്ക് നിദാനം അല്ലെങ്കിൽ കാരണം. അതുകൊണ്ട് നേരിട്ട് വേദവുമായിട്ട് ബന്ധമില്ല. വേദങ്ങളിൽ നിന്നും ഉരുത്തിരിഞ്ഞ ആഗമങ്ങൾ, ആഗമങ്ങളിൽ നിന്നും ഉണ്ടായ തന്ത്രശാസ്ത്രങ്ങൾ, ആ തന്ത്രശാസ്ത്രങ്ങളാണ് പൂജാവിധാനങ്ങൾക്ക് കാരണമായി തീരുന്നത്.
പിന്നെ ഒന്ന് ചോദിച്ചത് ശ്രീരുദ്രവും സൂക്തങ്ങൾ സ്ത്രീകൾക്ക് എല്ലാം ജപിക്കാൻ പറ്റുമോ എന്നാണ്. എല്ലാ സൂക്തങ്ങളും എല്ലാ സ്ത്രീകൾക്കും ജപിക്കാം, അതിനൊരു വിരോധവും ആർക്കും ഇല്ല. ഇത് ഇന്നാർക്കും നിഷേധിച്ചിരിക്കുന്നത് എന്ന് വേദമന്ത്രങ്ങളിൽ എങ്ങും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഏത് സൂക്തവും ഏത് മന്ത്രവും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം ഒരുപോലെ തന്നെയാണ് വേദം വിധിച്ചിരിക്കുന്നത്. പിന്നെ നമ്മുടെ കാമ്യകർമ്മത്തിന്റെ ഫലം അനുഭവിക്കേണ്ടതല്ലേ, അത് നിഷ്കാമമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും എന്ന ചോദ്യമാണ് ചോദിച്ചത്. നല്ല പ്രസക്തമായൊരു ന്യായമായൊരു ചോദ്യമാണ്. കാമ്യകർമ്മങ്ങൾ എന്തിനെ കാമിച്ചിട്ടാണോ ചെയ്യുന്നത്, ആ കാമം സാധിക്കുന്നതോടെ അത് പൂർണ്ണമാകും. ആ കർമ്മത്തിന്റെ ഫലം വീണ്ടും നിലനിൽക്കും. അത് മോക്ഷമെന്ന വിഷയത്തിലേക്ക് നമ്മെ കൊണ്ട് എത്തിക്കാൻ വേണ്ടി മാത്രമാണ്. ഇപ്പൊ തൽക്കാലം ഒരു ഫലം ഉണ്ടാകും, അത്ര മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ആ ഫലം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടല്ല കാമ്യകർമ്മങ്ങൾ ചെയ്യുക. കാമ്യകർമ്മത്തിന് അപ്പൊ ഒരു ഫലം ഉണ്ടാകും. ഇപ്പൊ പുത്രകാമേക്ഷ ചെയ്താൽ പുത്രനുണ്ടാവുക എന്നുള്ള ആ ഒരു കർമ്മം മാത്രം അപ്പോൾ സാധിച്ചു. പക്ഷെ അത് മാത്രമല്ല, ആ കർമ്മം കൊണ്ട് താൻ ഇനി ആഗ്രഹിക്കാത്ത അനേകം അനേകം ജീവിതത്തിന്റെ പദ്ധതികളും ആത്യന്തികമായ മോക്ഷവും ഇത് രണ്ടും തനിക്ക് ലഭിക്കാൻ കാരണമാണ്. അതിന് ഒരു കാമന ആവശ്യമില്ല, അപ്പോൾ നിഷ്കാമമാവും. അങ്ങനെ വാസ്തവത്തിൽ ഈ സകാമ കർമ്മങ്ങളുടെയൊക്കെ ആത്യന്തിക ലക്ഷ്യം നിഷ്കാമം തന്നെയാണ്. ഒരു കാമം അവിടെ ഉണ്ടാവാം എന്ന് മാത്രമേ ഉള്ളൂ, അത് സാധിച്ചെന്ന് വരാം. പിന്നെ ഒന്ന് ചോദിച്ചത് പഞ്ച അംഗങ്ങൾ വേദത്തിലെ ഞാൻ പറഞ്ഞതാണ്, അത് ഗ്രൂപ്പിൽ ഇട്ടിട്ടുണ്ട്, അതിൽ തന്നെ നോക്കി നിങ്ങൾക്ക് എഴുതിയെടുക്കാം, അല്ലെങ്കിൽ വീണ്ടും ഒന്നുകൂടി വായിച്ചു പിടിക്കാം. പിന്നെ ചോദ്യം കൃഷ്ണയജുർവേദവും ശുക്ലയജുർവേദവും തമ്മിലുള്ള വ്യത്യാസത്തെ കുറിച്ചാണ്. ഞാൻ കഴിഞ്ഞ ദിവസം ഒന്ന് സൂചിപ്പിച്ചിരുന്നു, വിസ്തരിച്ച് പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിന് ഉപോത്ബലകമായിട്ട് ഒരു കഥ തന്നെ തൈത്തിരിയോപനിഷത്തിന്റെ ആമുഖത്തിൽ പറയുന്നുണ്ട്. വൈഷമ്പായന ശിഷ്യനായ യാജ്ഞവൽക്യൻ ഗുരു നിർദ്ദേശം അനുസരിച്ച് വ്രതാനുഷ്ഠാനത്തിന് വേണ്ടി ഞാൻ മുമ്പിൽ ചെയ്യാം എന്ന് അഹന്ത കൊണ്ട് ചാടിപ്പുറപ്പെട്ടു വന്നു. അത് കണ്ട് ക്ഷുഭിതനായ ഗുരു പഠിച്ച വേദഭാഗങ്ങളൊക്കെ ഇവിടെ ഛർദ്ദിച്ചു പോകാൻ ആവശ്യപ്പെട്ടു വന്നു. അങ്ങനെ അദ്ദേഹം ഛർദ്ദിച്ചു പോയ വേദഭാഗങ്ങൾ തിത്തിരി പക്ഷികൾ ഭക്ഷിച്ചുവെന്നും അത് കൂട്ടിച്ചേർത്തപ്പോൾ അത് തൈത്രിയം എന്നൊരു ശാഖയായിരുന്നു. അത് കൂട്ടിച്ചേർത്തപ്പോൾ അശുഭവും അസ്പഷ്ടവും അവ്യവസ്ഥിതവുമായ കുറെ വ്യവസ്ഥകൾ കൂടി ഉണ്ടാകാൻ വന്നു, അല്ലെങ്കിൽ ബ്രാഹ്മണ ഭാഗം കൂടി വന്നു ചേർന്നു. എന്നെ കൃഷ്ണയജുർവേദം എന്ന് വിളിച്ചു. മന്ത്രഭാഷ്യമായ ബ്രാഹ്മണ പാഠം കൂട്ടിച്ചേർന്നാണ് കൃഷ്ണയജുർവേദം. പക്ഷെ യാജ്ഞവൽക്കയൻ വീണ്ടും സൂര്യനെ തപസ്സീത തനിക്ക് കിട്ടിയ ശുക്ലയജുർവേദമാണ്, അത് ശുദ്ധമാണ്, മന്ത്രസംഹിത മാത്രമേ ഉള്ളൂ. ഇതാണ് ഇത് തമ്മിലുള്ള ഒരു വ്യത്യാസം. പിന്നെ ചോദ്യം ചോദിച്ചത് ഋഗ്വേദത്തിൽ ഏത് മന്ത്രം ഉപാസിച്ചാലാണ് സുഖം ഉണ്ടാകുക എന്നാണ്. ഏത് മന്ത്രമായാലും സുഖമാണ്, പക്ഷെ ആ മന്ത്രം അതിന്റെ വിധിയനുസരിച്ച് പുരശ്രണയോ ഉപാസനയോ ചെയ്ത് നിരന്തരമായി ഉപാസിച്ചാൽ മാത്രമേ ഈ ഉദ്ദേശിക്കുന്ന വിധത്തിലുള്ള ഒരു സുഖം ആത്മാനന്ദ അനുഭൂതി നമുക്ക് ഉണ്ടാവുകയുള്ളൂ. അത് ഏത് മന്ത്രത്തിലും അധിഷ്ഠിതമാണ്, ഇന്ന മന്ത്രം എന്ന വ്യത്യാസമില്ല. സൂക്തവും മന്ത്രവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന മറ്റൊരു ചോദ്യം. സൂക്തം എന്ന് പറയുന്നത് പല മന്ത്രങ്ങളുടെ ഒരു സംഹിതയാണ്, കൂടിച്ചേരലാണ്. ഇപ്പൊ അഗ്നി സൂക്തം എന്നുള്ളതിനകത്ത് 9 മന്ത്രങ്ങളാണ്. അപ്പൊ സൂക്തങ്ങളിൽ ധാരാളം മന്ത്രങ്ങൾ ഉണ്ടാകും, മന്ത്രങ്ങൾ കൂടിച്ചേരുന്നതാണ് സൂക്തം. പുരുഷ സൂക്തം എന്ന് പറയുന്ന ഒരു സൂക്തമാണ്, പക്ഷെ അതിൽ 16 മന്ത്രമാണുള്ളത്. അങ്ങനെ സൂക്തങ്ങൾ കാണപ്പെടുന്നതാണ് മന്ത്രം. മന്ത്രവും സൂക്തവും തമ്മിൽ ഇതാണ് വ്യത്യാസം: ഒന്നൊരു സമാഹാരമാണ്, മറ്റേത് വേറിട്ട് നിൽക്കുന്ന ഒറ്റക്കെട്ടിക്കുള്ള മന്ത്രങ്ങളാണ്. പിന്നെ ചോദ്യം ഗായത്രി എപ്പോഴാണ് ജപിക്കേണ്ടതെന്നാണ്. ഏത് സമയത്തും ഗായത്രി ജപിക്കുന്നുള്ള ദോഷമില്ല, പക്ഷെ രാവിലെ ഉദയത്തിന് ശേഷവും വൈകിട്ട് അസ്തമനത്തിന് മുമ്പുമാണെങ്കിൽ പൂജ ഗായത്രി പൂജന്റെ സാന്നിധ്യത്തിൽ നമുക്ക് ജപിക്കാൻ സാധിക്കും. എപ്പോഴും ആവാം, പക്ഷെ ഇത് ഒരു വ്യവസ്ഥ. ഈ മന്ത്രത്തിന്റെ മാഹാത്മ്യം കണ്ടിട്ട് നമ്മൾ ഊഹിച്ചെടുത്തത് മാത്രമേ ഉള്ളൂ. പിന്നെ ചോദ്യം മഞ്ഞവ എന്നോ മഞ്ഞവേ എന്നാണോ ശരി എന്നാണ്. രണ്ടും ശരിയാണ്, കാരണം മഞ്ഞവ എന്നാണ് സംഹിത പാഠത്തെ അല്ലെങ്കിൽ മന്ത്രത്തെ അർത്ഥം പറയുമ്പോൾ നമ്മളത് ചതുർഭുജമാക്കിയിട്ട് മഞ്ഞവേ എന്നാക്കിയിട്ടാണ് അർത്ഥം പറയുന്നത് മാത്രമേ ഉള്ളൂ. ചൊല്ലുമ്പോൾ മഞ്ഞവ എന്ന് മാത്രം ചൊല്ലിയാൽ മതി, അർത്ഥം അറിയാൻ വേണ്ടിയിട്ട് മഞ്ഞവേ എന്ന് പറഞ്ഞിട്ടാണ് അർത്ഥത്തിലേക്ക് പോകുന്നതാണ്.
പിന്നെ ചോദ്യം യജ്ഞവും യാഗവും തമ്മിലുള്ള വ്യത്യസ്തകൾ നേരത്തെ പറഞ്ഞിരുന്നു. ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഒത്തിരി പറയാനുണ്ട്. എങ്കിലും ഞാൻ ചില ഉദാഹരണത്തിന് വേണ്ടി മാത്രം പറയാം. യജ്ഞം എന്ന് പറയുന്നത് രാജഭൂയം, വാജപേയം, സൗത്രാമണി, ചാതുർമാസം ഇതൊക്കെ യജ്ഞങ്ങളാണ്. യാഗങ്ങൾ പുത്രകാമേഷ്ടി, അശ്വമേധം, ഹോമയാഗം എന്നിങ്ങനെ പറയുന്ന യാഗങ്ങളാണ്. ഇതിന് ഒത്തിരി പേരുകൾ വേദങ്ങളിൽ പറയുന്നുണ്ട്. ഏറ്റവും അധികം പറയുന്നത് ബ്രാഹ്മണങ്ങളിലാണ്. പിന്നെയുള്ള ശ്രീരുദ്രം ശിവസംബന്ധിയായിട്ടാണ് ഉപയോഗിക്കാറുള്ളത്. പരമേശ്വരന് അഭിഷേകമായിട്ടും പുഷ്പാഞ്ജലിയായിട്ടും ആരാധനയ്ക്കായിട്ടും മാത്രമാണ് ഉപയോഗിക്കാറുള്ളത്. പക്ഷേ ആ മന്ത്രം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞത് അങ്ങനെ ഒരു പ്രത്യേക ദേവതയെ ഉദ്ദേശിച്ചിട്ട് മാത്രമല്ല, ഇതൊരു സത്യമാണ്. ഒരു പ്രത്യേക ദേവതയെ ഉദ്ദേശിച്ചിട്ട് മാത്രമല്ല ഇത് പറയുക, ഏത് മന്ത്രവും അങ്ങനെ തന്നെയാണ്. കാരണം ഒരു പരമാത്മ ചൈതന്യത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സൂക്തങ്ങളൊക്കെ അവതരിപ്പിച്ചിരിക്കുന്നത്, അതിനെ സ്തുതിക്കുന്നതായിട്ടാണ് സൂക്തം അവതരിപ്പിച്ചത്. പക്ഷെങ്കിൽ ഈ മന്ത്രത്തിന്റെ അകത്ത് മൂന്നാല് സന്ദർഭങ്ങളിലായിട്ട് നമശിവായ, നമശങ്കരായ, നമശംഭവായ എന്ന് പരമശിവന്റെ പര്യായ പദങ്ങൾ, നമശിവായ എന്ന മന്ത്രം നമുക്ക് ഇതിൻ്റെ അകത്താണ് ആദ്യം കാണാൻ പറ്റുന്നത്. എന്നിങ്ങനെ പല മന്ത്രങ്ങളും ഇതിൻ്റെ അകത്ത് ഉള്ളതുകൊണ്ട് അത് നമ്മൾ പിൽക്കാലത്ത് പരമേശ്വരൻ എന്നുള്ള ഒരു ദേവതയുടെ ആരാധന പദ്ധതിയിൽ ഉൾക്കൊള്ളിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അത് അവിടവും വിട്ട് അതിൻ്റെ അപ്പുറത്ത് പോവുകയാണ്. ഈ ത്രിമൂർത്തികൾക്ക് അപ്പുറത്തുള്ള ഒരു ബ്രഹ്മചൈതന്യത്തിലേക്കാണ് വാസ്തവത്തിൽ ഈ മന്ത്രങ്ങളെല്ലാം പോവുക. പക്ഷെ ഇതിലെ നമ്മൾക്ക് നിത്യേന ഉപയോഗിച്ച് ശീലമുള്ള നമശിവായ എന്നുള്ള ശിവനെ മാത്രം കുറിക്കുന്ന മന്ത്രമാണ് എന്നുള്ളത് കൊണ്ട് ആ ശ്രീരുദ്രം പരമശിവ പൂജയിൽ ഉപയോഗിക്കാൻ കാരണമായി എന്നുള്ളതാണ്. പിന്നൊരു ചോദ്യം വന്ന തത് അവരെ തൽ എന്നുള്ളതിലെ തത് എന്ന് തകാരാന്തമായിട്ടും തൽ എന്നുള്ളത് ഇല്ലെന്ന അക്ഷരമാത്രം ഇല്ല, ഏതാണ് ശരി എന്നാണ് ചോദ്യം. വാസ്തവത്തിൽ രണ്ടും ശരി തന്നെയാണ്, തെറ്റെന്ന് പറയാൻ പറ്റില്ല. കാരണം തത് എന്നാണ് സംസ്കൃത ഭാഷയിൽ ഉച്ചാരണം. ഇൽ എന്നുള്ള ഒരു ചില്ലക്ഷരം സംസ്കൃത ഭാഷയിൽ ഇല്ല. ഇൽ, ഇൾ, ഇർ, ഇൺ എന്നൊക്കെയുള്ള ഉച്ചാരണം മലയാള ഭാഷയിൽ മാത്രമേ ഉള്ളൂ, ദ്രാവിഡ ഭാഷയിലുള്ളൂ. സംസ്കൃത ഭാഷയിൽ അങ്ങനെ ഉച്ചാരണമില്ല. അതുകൊണ്ട് തൽ എന്ന് സംസ്കൃത ഭാഷയിൽ ഇല്ലാത്തതുകൊണ്ട് പറയാൻ പറ്റില്ല എന്നാണ്. പക്ഷെ കേരളീയർ സംസ്കൃതം ഉച്ചരിക്കുമ്പോൾ അതിനകത്ത് ഈ തത് എന്നുള്ളതിന് ത് എന്നുള്ളതിന്റെ സ്ഥാനത്ത് മലയാളത്തിൽ ഇൽ എന്നാക്കി ഉച്ചരിക്കാറുണ്ട്. അത് മലയാള ഭാഷയുടെ ശൈലിക്ക് തെറ്റല്ല. അങ്ങനെ കേരളീയർക്ക് വേണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാൻ ഒരു അവകാശമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. ശരിയായ ഉച്ചാരണം തത് എന്ന് തന്നെയാണ്. തത് സവിതുർ വരേണ്യം എന്ന് തന്നെയാണ് വേണ്ടത്, തൽ സവിതുർ വരേണ്യം എന്നല്ല. പക്ഷെ കേരളീയർ സംസ്കൃതം ഉച്ചരിക്കുമ്പോൾ കേരളത്തിൻ്റെതായ ചില അക്ഷര വ്യവസ്ഥകളും ഉച്ചാരണവും അതിൻ്റെ അകത്ത് കടത്തി കൂടിയത് കൊണ്ട്. അതുകൊണ്ടാണ് കേരളീയർ സംസ്കൃതം പറയുന്നതും കേരളം വിട്ടുള്ള അന്യ സംസ്ഥാനക്കാരെ സംസ്കൃതം പറയുന്നതും തമ്മിൽ വ്യത്യസ്തതയുണ്ട്. ഈ വ്യത്യസ്തത ഈ ഉച്ചാരണത്തിൽ സംഭവിക്കുന്നതാണ്. മലയാള ഭാഷയുടെ നിരന്തരമായ സ്വാധീനം കൊണ്ട് നമുക്ക് അറിയാതെ വന്നു ചേരുന്നതാണിത്. അങ്ങനെ ഒരു വ്യത്യാസം ആയിക്കൊണ്ട് പക്ഷേ രണ്ടും ശരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റുള്ളൂ. എങ്കിലും സംസ്കൃതം പറയുമ്പോൾ തത് എന്ന് മാത്രമേ പറയാൻ പറ്റൂ. അതുകൊണ്ടാണ് ഞാൻ തത് എന്ന് പറയാൻ കാരണം. ഇത്രയുമൊക്കെയാണ് കഴിഞ്ഞ ദിവസത്തെ എന്താ പ്രഭാഷണത്തിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന ചോദ്യങ്ങളുടെ ഏകദേശ രൂപം. ശുശ്രൂഷ എന്നൊരു വാക്കിന്റെ അർത്ഥം പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശുശ്രൂഷ എന്ന വാക്കിന്റെ അർത്ഥം ശ്രോതും ഇച്ഛ എന്നാണ്, കേൾക്കാനുള്ള ആഗ്രഹം എന്നാണ് ശുശ്രൂഷ. സംസ്കൃത ഭാഷയിൽ പല പദങ്ങളിലെയും പല ക്രിയാപദങ്ങളിലെയും അവസാനം ചെയ്യാനുള്ള ആഗ്രഹം കർത്തും ഇച്ഛ, ചികീർഷ പറയാനുള്ള ആഗ്രഹം ഭക്തും ഇച്ഛ, വിവക്ഷ കുടിക്കാനുള്ള ആഗ്രഹം പാദം ഇച്ഛ, പിപാസ എന്നിങ്ങനെ സന്നദ്ധമായ ശബ്ദങ്ങൾ ധാരാളം ഉണ്ടാക്കി ഉപയോഗിക്കാറുണ്ട്. അങ്ങനെ വന്നാണ് ശ്രോതം ഇച്ഛ. വാക്കിന്റെ അർത്ഥം കേൾക്കാനുള്ള ആഗ്രഹം നേടും. അപ്പൊ എനിക്ക് ശുശ്രൂഷയുണ്ട് എന്നുവെച്ചാൽ കേൾക്കാൻ ആഗ്രഹമുണ്ട് എന്നാണ്. എന്താ നെച്ചൂരിന്റെ പ്രഭാഷണം കേൾക്കാൻ എനിക്ക് ശുശ്രൂഷയുണ്ട്, ഞാൻ ശുശ്രൂഷുവാണ് എന്ന് പറയാം. അങ്ങനെയാണ് ശരിയായ ഉച്ചാരണം. ഇത് പിന്നെ പിൽക്കാലത്ത് നമ്മുടെ കേരളത്തിൽ രോഗികളെ ശുശ്രൂഷിക്കുക എന്നുള്ള അർത്ഥത്തിലേക്ക് മാറിപ്പോയിട്ടില്ലേ എന്നായിരിക്കാം ചോദ്യത്തിന്റെ ഉദ്ദേശ്യം ഉണ്ടാവാം. അവിടെയും രോഗി പറയുന്നത് കേൾക്കാനുള്ള ആഗ്രഹം തന്നെയാണ് ശുശ്രൂഷ എന്ന വാക്കിന്റെ അർത്ഥവും. രോഗി പറയുന്നതൊക്കെയും കേട്ടുകൊണ്ട് അദ്ദേഹത്തിന്റെ അരികിൽ നിന്ന് ചെയ്യുന്ന എല്ലാ ക്രിയകളിലെയും പേര് ശുശ്രൂഷ എന്ന് പിന്നീട് വന്നു തീർന്നാവാം. എന്തായാലും ശുശ്രൂഷ എന്നുള്ളത് ഒരു സംസ്കൃത വാക്കാണ്. അതിൻ്റെ ശരിയായ അർത്ഥം, അതിൻ്റെ ശരിയായ ടൈം
കേൾക്കാനുള്ള ആഗ്രഹം എന്ന് മാത്രമാണ്. അത് ശുശ്രൂഷ എന്ന ഇന്നത്തെ അർത്ഥത്തിലേക്ക് അത് മാറിപ്പോയാലും അതുകൊണ്ട് ദോഷം ഉള്ളതല്ല എന്നുള്ളതാണ് ഒരു സത്യം. പിന്നെ പഞ്ചാംഗങ്ങളെ കുറിച്ചും ബുദ്ധിയുടെ 8 ഭേദങ്ങളെ കുറിച്ചും ഒക്കെയാണ് ചോദിച്ചത്. അതൊക്കെ ഈ നമ്മുടെ സ്ക്രീനിൽ എഴുതിയിട്ടുണ്ട്. അതുകൂടാതെ എൻ്റെ ഗ്രൂപ്പിൽ ആ 8 ഒരു ശ്ലോകമായിട്ടും 8 എണ്ണമായിട്ടും എഴുതിയിട്ടുണ്ട്. അത് എല്ലാവരും നോക്കി ഒന്നുകൂടെ മനസ്സിലാക്കിയതിനു ശേഷം ഇനി എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഇടാവാം. ഇത്രയും ആമുഖമായി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ എൻ്റെ ക്ലാസ്സിലേക്ക് ഇന്നെ കടക്കുകയാണ്. അതിനു മുമ്പ് ഒരു ചോദ്യത്തിന് മറുപടി കഴിഞ്ഞ പ്രാവശ്യം ഞാൻ പറയാൻ വിട്ടുപോയതാണ്. വേദത്തിന് അധികാരികൾ ബ്രാഹ്മണര് മാത്രമാണോ, സ്ത്രീകൾക്കോ മറ്റുള്ളവർക്കോ ഇതിന് അധികാരമുണ്ടോ എന്നൊരു ചോദ്യമായിരുന്നു. അതിന് മറുപടി യജുർവേദത്തിലെ ഒരു മന്ത്രത്തിലുണ്ട്. യഥേമാം വാചം കല്യാണി മാവദാനി ജനേഭ്യ ബ്രഹ്മ രാജന്യാഭ്യാം ശൂദ്രായ ചായ്യായ ച സ്വായ ച അരണായ ച എന്ന് 26-ാമത്തെ അധ്യായത്തിൽ 2-ാം മന്ത്രത്തിൽ ഒരു മന്ത്രമുണ്ട്. യഥേമാം വാചം കല്യാണി, യഥാ എപ്രകാരമെന്നാൽ, ഇമാം കല്യാണി വാചം, ഈ കല്യാണിയായ വാക്കിനെ, കല്യാണി എന്ന വാക്കിൻ്റെ അർത്ഥം മംഗളകരമായിരുന്നു, കല്യാണം എന്ന വാക്കിൻ്റെ അർത്ഥം മംഗളം എന്നാണ്. കല്യാണി എന്ന് സ്ത്രീലിംഗം പറഞ്ഞത് വാക്ക് സ്ത്രീലിംഗമായതുകൊണ്ടാണ്. കല്യാണി വാചം, ഈ കല്യാണിയായ വാക്കിനെ, മംഗളകരമായ ഈ വേദവാണിയെ, ഈ വേദവാക്കിനെ ആവദാനി ഞാൻ പറഞ്ഞിരിക്കുന്നു. ആർക്കു വേണ്ടിയാണ്? ജനേഭ്യ, ജനങ്ങൾക്ക് വേണ്ടിയാണ്. എങ്ങനെയുള്ള ജനങ്ങൾ എന്ന ആശങ്ക വന്നപ്പോൾ ബ്രഹ്മ രാജന്യ ബ്രാഹ്മണർക്കും രാജാക്കന്മാർക്കും ക്ഷത്രിയന്മാർക്കും വേണ്ടിയിട്ടാണ് ബ്രഹ്മ രാജന്യാഭ്യാം. തീർന്നില്ല ശൂദ്രായ ച അര്യായ ച. ശൂദ്രനും അര്യനും, അര്യൻ എന്ന് വെച്ചാൽ വൈശ്യനാണ്. അപ്പൊ ശൂദ്രനും വൈശ്യനും കൂടി വേണ്ടിയിട്ടാണ്. അപ്പൊ ബ്രാഹ്മണർക്കുണ്ട്, ക്ഷത്രിയർക്കുണ്ട്, വൈശ്യന്മാർക്കുണ്ട്, ശൂദ്രന്മാർക്കുണ്ട്. ഇനിയും സ്വായ ച. സ്വായ എന്ന് വെച്ചാൽ ഫ ശബ്ദത്തിൽ സ്വന്തം ആൾക്കാരെന്നാണ്. സ്വന്തം ആൾക്കാരെന്ന് വെച്ചാൽ എന്താണ്? അച്ഛൻ, അമ്മ, ഭാര്യ, ഭർത്താവ്, മക്കൾ. ഇവർക്ക് വേണ്ടിയിട്ടാണ് എന്ന് പറയുമ്പോൾ അതിൽ സ്ത്രീകൾ ഉൾപ്പെടും. അമ്മ സ്ത്രീയാണ്, ഭാര്യ സ്ത്രീയാണ്, സഹോദരിമാർ സ്ത്രീയാണ്, എന്താ പെൺമക്കൾ സ്ത്രീകളാണ്. ഇവരെ എല്ലാം അപ്പൊ സ്വന്തം സ്ത്രീ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ്. അരിഞ്ഞാണ് ശരണം എന്ന വാക്കുണ്ടായത്. അരണായത് ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്, ആശ്രിതന്മാരായി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ടാണ്. ഇതിൽ കൂടുതൽ എന്താ പറയുക? ആർക്കൊക്കെയാണ് വേണ്ടതെന്നുള്ളത് ആ യജുസ്സിലെ ഒരു മന്ത്രത്തിൽ സ്പഷ്ടമാക്കിയില്ലേ? യഥേമാം വാചം കല്യാണി ആവദാനി ജനേഭ്യ ബ്രഹ്മരാജന്യാഭ്യാം ശൂദ്രായ ച അര്യായ ച അരണായ ച യഥാ ഇമാം വാചം കല്യാണി. യഥാ എപ്രകാരം എന്നാൽ ഇമാം കല്യാണി വാചം, ഇമാം എന്ന് വെച്ചാൽ ഈന്ന, ഈ കല്യാണിയായ വാക്കിനെ ഇമാം കല്യാണി വാചം ആവദാനി പറയപ്പെട്ടിരിക്കുന്നു, പറഞ്ഞിരിക്കുന്നു. ഇതാ ഈ കല്യാണിയായ വാക്കിനെ ഞാൻ പറഞ്ഞിരിക്കുന്നു, വേദവാക്കിനെ ഞാൻ പറഞ്ഞിരിക്കുന്നു. ജനേഭ്യ, ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്കായി കൊണ്ട്. ഇനിയും എങ്ങനെയുള്ള ജനങ്ങളിൽ നിന്ന്? ബ്രഹ്മ രാജന്യ ബ്രാഹ്മണർക്കും രാജന്യന്മാർ ക്ഷത്രിയന്മാർക്കുമാണ്. പിന്നെ ശൂദ്രായ ച അര്യായ ച, അത് പദം വരിക്കുമ്പോഴാണ് ശൂദ്രായ ച അര്യായ ച എന്നെ ചൊല്ലുകയും അങ്ങനെ ചൊല്ലിയാൽ മതി. അർത്ഥം അറിയുമ്പോൾ ശൂദ്രായ ച അര്യായ ച, ശൂദ്രനായിക്കൊണ്ടും വൈശ്യനായിക്കൊണ്ടും. സ്വായ ച അരണായ ച, ചാരണായ ഒന്നിച്ച് എഴുതിയേക്കുന്നത് ഐ സ്വായ ച അരണായ ച, സ്വന്തം ആൾക്കാർക്കും ആശ്രിതന്മാർക്കും ആയിക്കൊണ്ടാണ് എന്ന് യജുർവേദം, വേദം എല്ലാവർക്കും വേണ്ടിയാണ്, സമസ്ത മനുഷ്യർക്കും വേണ്ടിയിട്ടാണ്. അതിൻ്റെ അകത്തൊരു വിഭാഗം വേദത്തിനില്ല. പിൽക്കാലത്ത് ചില സ്മൃതികൾ വ്യാഖ്യാനിച്ച് വളച്ചൊടിച്ചിട്ട് ആ മട്ടിൽ ആക്കി വെച്ചു എന്ന് മാത്രമേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അങ്ങനെ വാസ്തവത്തിലൊരു നിയമസംഹിതയല്ല. എന്തായാലും അപ്പോട്ടെ, അത്രയും ആമുഖമായിട്ട് പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നത്തെ വിഷയത്തിലേക്ക് പ്രവേശിക്കാം. ഇന്നത്തെ നമ്മുടെ വിഷയം സാമവേദമാണ്. 3-2 വേദങ്ങളെ കുറിച്ചാണ് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ ചർച്ച ചെയ്തത്, ഋഗ്വേദം, യജുർവേദം.
ഇനിയും സാമവും അഥർവുമാണുള്ളത്. ഋഗ്വേദത്തിന്റെ ഉദ്ദേശം ജ്ഞാനമാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഏകദേശം ചില കാര്യങ്ങൾ വ്യാഖ്യാനിച്ചു പറഞ്ഞു. യജസ്സിന്റെ ലക്ഷ്യം കർമ്മമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ജ്ഞാനപൂർവകമായി കർമ്മം അനുഷ്ഠിക്കണം. ഏത് കർമ്മത്തിനും ജ്ഞാനം ആവശ്യമാണ്. ജ്ഞാനം മാത്രം പോരാ, ജ്ഞാനവും കർമ്മവും ഒന്നിച്ചു കുടിച്ചേരണം. ജ്ഞാനകർമ്മങ്ങൾ ഇങ്ങനെ ഒന്നിച്ചു കുടിച്ചതാ, അതായത് അറിഞ്ഞിട്ടാണ് കർമ്മം ചെയ്യുന്നതെങ്കിൽ അതുകൊണ്ട് ആനന്ദം അനുഭവിക്കാൻ പറ്റും. ഒന്ന് മൂന്നാമത്തെ വേദത്തിന്റെ ലക്ഷ്യം ആനന്ദ അനുഭൂതിയാണ്. ഈ ആനന്ദം ഉണ്ടാകേണ്ടത് അറിഞ്ഞ് കർമ്മം ചെയ്ത് കഴിയുമ്പോഴാണ്. അപ്പൊ കർമ്മം ചെയ്യുന്നതിന് മുമ്പ് ആദ്യം ജ്ഞാനം സമ്പാദിക്കുക, ആ ജ്ഞാനം ഉപയോഗിച്ച് കർമ്മം ചെയ്യുക. അങ്ങനെ ജ്ഞാനവും കർമ്മവും പൂർണ്ണമാകുമ്പോൾ ആ കർമ്മത്തിൽ നിന്നും ഉണ്ടാകുന്ന ആനന്ദ അനുഭൂതിയാണ് സാമവേദം നമുക്ക് നൽകുന്നത്. ഈ ആനന്ദം എന്താണെന്ന് ചോദിച്ചാൽ നിത്യാനന്ദം എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ സാന്ദ്രാനന്ദം എന്ന് മേൽപ്പത്തുള്ളതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സാന്ദ്രമായ ഇടതൂർന്ന ആനന്ദം, നിത്യമായ ആനന്ദം, മൂന്ന് കാലത്തെയും ബാധിക്കാത്തതാണ്, ത്രികാല അബാധ്യമാണ് നിത്യം എന്ന് പറഞ്ഞാൽ. ഭൂതകാലത്തെയോ വർത്തമാനകാലത്തെയോ ഭാവി കാലത്തെയോ ബാധിക്കാം, കാലത്തിനപ്പുറത്തായി നിൽക്കുന്ന നിരതിശയമായ ഒരു നിത്യാനന്ദ അനുഭൂതി ബ്രഹ്മാനന്ദ അനുഭൂതി മാത്രമാണ്. ബാക്കി ഏത് ആനന്ദ അനുഭവത്തിനും അതിരുണ്ട്, പരിധിയുണ്ട്, അത് കഴിയുമ്പോൾ അത് അവസാനിക്കും. പക്ഷെ ബ്രഹ്മാനന്ദ അനുഭൂതി അങ്ങോരെ ഒരിക്കലും നഷ്ടപ്പെട്ടു പോവാതെ നമ്മെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഈ ബ്രഹ്മാനന്ദത്തിന് മാത്രമേ പറ്റുള്ളൂ. ബാക്കി എത്രയോ ആനന്ദങ്ങൾ നിത്യേന ജീവിതത്തെ അനുഭവിക്കുന്നുണ്ട് നമ്മളൊക്കെ. ഭക്ഷണം കഴിച്ചു കഴിയുമ്പോൾ ഉണ്ടാകുന്ന നല്ല ആനന്ദമുണ്ട്. രണ്ടോ മൂന്നോ മണിക്കൂർ കഴിയുമ്പോൾ ഈ ആനന്ദം പോയതിനു ശേഷം വീണ്ടും ദുഃഖം അനുഭവിക്കും. വിശപ്പൊരു ദുഃഖമാണ്, വീണ്ടും ദുഃഖമാണ്. ഇങ്ങനെ ഒരു ദിവസം എത്ര പ്രാവശ്യം ദുഃഖവും ആനന്ദവും മാറി മാറി അനുഭവിക്കും. ഭൗതികങ്ങളായ സുഖങ്ങൾ ഓരോന്ന് കിട്ടുമ്പോഴും ഇന്ദ്രിയങ്ങൾ കൂടി നമ്മൾ അനുഭവിക്കുന്ന ഓരോ സുഖങ്ങൾക്കും ഒരു പരിധിയുണ്ട്, ഒരു ലിമിറ്റുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ദുഃഖം നൽകുന്നതാണ്. തൽക്കാലം സുഖമാണെന്ന് തോന്നും, പക്ഷെ അതൊക്കെ നമുക്ക് ദുഃഖം നൽകും. ഇങ്ങനെയുള്ള സുഖങ്ങളെ അല്ല സാമവേദം മുമ്പിൽ കണ്ടത്. കാരണം അത് വന്നു പോയിക്കൊണ്ടേയിരിക്കുന്നറിയാം. ഭൗതിക വിഷയത്തിൽ ആസക്തരായ മനുഷ്യർക്ക് ഇങ്ങനെയുള്ള ദുഃഖങ്ങൾ നിത്യ ജീവിതത്തിൽ വന്നു പോയി ഇരിക്കും. അത് കുറ്റത്തെ അതല്ല നമ്മുടെ ലക്ഷ്യം. അതിനുവേണ്ടി പ്രത്യേകം യത്നം ആവശ്യവുമില്ല, അത് വന്നു പോയിക്കൊണ്ടേയിരിക്കും. ചെറിയ യത്നം മതിയാവും അഥവാ വേണമെങ്കിൽ പോലും. പക്ഷെങ്കിൽ ജീവിതകാലം മുഴുവൻ യത്നിക്കുന്നത് ഒരിക്കലും നശിക്കാത്ത ആത്യന്തികമായ ഒരു സുഖാനുഭൂതിക്ക് വേണ്ടിയിട്ടാണ്. അതാണ് സാമവേദത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം. സാമം എന്നുള്ളൊരു സ്തുതിയാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ നിരാശ്രയമായ ബ്രഹ്മത്തെ സ്തുതിച്ച് ആനന്ദ അംബോധിം അയതി, ആനന്ദമാകുന്ന സമുദ്രത്തിലേക്ക് എത്തിക്കുന്നു എന്നുള്ളതാണ് സാമത്തിന്റെ മറ്റു ലക്ഷ്യം. അപ്പൊ സാമവേദം ലക്ഷ്യം ഇതന്നെയാണ്, ഈ ആനന്ദ അനുഭവം തന്നെയാണ്. വളരെയധികം ദാഹിക്കുന്ന ഞാൻ വെള്ളത്തെക്കുറിച്ച് അന്വേഷിച്ചു, പലതരം വെള്ളത്തെക്കുറിച്ച് പഠിച്ചു. അതിനെക്കുറിച്ചുള്ള വിജ്ഞാനങ്ങളും ജ്ഞാനവും ഒക്കെ നമ്മുടെ ഉള്ളിലുണ്ട്. അത് നമ്മൾ കർമ്മമാക്കി വെള്ളം കുടിച്ചു. അപ്പോഴുണ്ടാകുന്ന ഒരു അനുഭവം അത് ഭൗതികമാണ്. അപ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു അനുഭവം പോലെ ഈ സാമവേദവും അത് അപ്പോൾ തീരുമെങ്കിൽ സാമവേദത്തിൻ്റെ അനുഭവം നിത്യാനന്ദമാണ്, അത് തീരില്ല, അതെന്നും നമ്മെ അനുഭവിച്ചുകൊണ്ടേയിരിക്കും. ഇനിയും സാമം എന്നുള്ള വാക്കിനെ കുറിച്ച് ചിന്തിച്ചാൽ, സാമം, ഭേദം, ദാനം, ദണ്ഡം എന്ന നാല് വാക്കുകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, ചതുരുപായങ്ങൾ എന്നുള്ള മറ്റു. അതിൽ സാമം എന്ന് വെച്ചാൽ രമ്യതയിലാക്കുക, സമാധാനിപ്പിക്കുക, രഞ്ജിപ്പിക്കുക, ആശ്വസിപ്പിക്കുക എന്നൊക്കെ പല അർത്ഥം എന്ന് പറയാം. അതുകൊണ്ട് സാമം എന്നുള്ളത് നമ്മെ രഞ്ജിപ്പിക്കാനോ സമാധാനിപ്പിക്കാനോ ആശ്വസിപ്പിക്കാനോ വേണ്ടിയുള്ളതാണ്. ഈ ആശ്വാസമാണ് ആനന്ദ അനുഭൂതിക്ക് കാരണമായി തീരുന്നത്. അപ്പോഴപ്പോഴുണ്ടാകുന്ന ദുഃഖങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഒരു ആശ്വാസം, ഒരു സമാധാനം ഉണ്ടാക്കിയെടുക്കലാണ് സാമത്തിന്റെ ലക്ഷ്യം. ഇപ്പൊ നോക്കും നമ്മുടെ നിത്യ ജീവിതവുമായി ഈ സാമവേദത്തിൽ എന്തുമാത്രം ബന്ധമുണ്ട് നമുക്ക് അപ്പൊ അറിയാൻ പറ്റും. പിന്നെ സമം എന്നുള്ള വാക്കിന്റെ അർത്ഥം ഒന്ന് എന്നാണ്. ഒന്നെന്ന് വെച്ചാൽ അതിനപ്പുറം മറ്റൊന്നും ഇല്ലാത്തത്, ഒന്ന് മാത്രമാണ്. ഒന്നിലേക്ക് ഉള്ള പോക്കാണ് സാമം. സമത്തിൽ നിന്നും സംഭവിക്കുന്നതാണ് സാമം.
അങ്ങനെ ഫാമം എന്നുള്ളത് അദ്വൈതമായ ഒരു ബ്രഹ്മാനന്ദ അനുഭൂതിയിലേക്ക് നമ്മൾ എത്തുന്നു എന്ന് ഈ വാക്ക് നമുക്ക് പലപ്പോഴും ബോധ്യമാക്കി തരുന്നുണ്ട്. അതുകൊണ്ട് ഈ നാല് വേദങ്ങളിൽ വെച്ച് ആനന്ദാനുഭൂതിയാണ് ഏറ്റവും പ്രധാനം എന്നുള്ളത് കൊണ്ട് വേദാനാം സാമവേദോസ്മി എന്ന ഭഗവത്ഗീതയിലും ശ്രീകൃഷ്ണ ഭഗവാൻ ഈ സാമവേദത്തിന്റെ മാഹാത്മ്യം, ഏറ്റവും വലിയ മഹാത്മ്യം, നിരതിശയമായ ബ്രഹ്മാനന്ദ അനുഭൂതിയിലേക്ക് നമ്മെ എത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഗീത ഈ സാമവേദത്തിന് എപ്പോഴും മുൻതൂക്കം കൊടുക്കുന്നത്. ബാക്കിയൊക്കെ ജ്ഞാനവും കർമ്മവും ആണെങ്കിൽ ഇത് ആനന്ദ അനുഭൂതി തന്നെയാണ്. ഇനി നമുക്ക് ഈ വേദത്തിന്റെ അകത്തേക്ക് ഒന്ന് കടന്നു നോക്കിയാൽ അഞ്ച് കാണ്ഡങ്ങളാണ് ഈ വേദത്തിനുള്ളത്. അഞ്ച് കാണ്ഡങ്ങളായിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്. താരതമ്യേന നാല് വേദങ്ങളിൽ ഏറ്റവും ചെറിയ വേദമാണ് സാമവേദം. 1875 മന്ത്രങ്ങളെ ഉണ്ടത്തുള്ളൂ. അതിൽ തന്നെ ഈ ഇതിനു മുമ്പ് പറഞ്ഞ ഋക്കിലും യജുസ്സിലും പറഞ്ഞിരിക്കുന്ന പല മന്ത്രങ്ങളും ഇന്നത്തുണ്ട്. ഇതിന്റെ സ്വന്തമെന്ന് അവകാശപ്പെടാൻ 100-ൽ കൂടുതൽ മന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ബാക്കിയൊക്കെ മറ്റു വേദങ്ങളിൽ നിന്നും ഇങ്ങോട്ട് അടർത്തിയെടുത്തവയാണ്. വിഭാഗീകരിച്ചപ്പോൾ ഓരോരുത്തരുടെ കയ്യിൽ കൊടുത്തപ്പോൾ അതിന് സംഭവിച്ച ഒരു മാറ്റങ്ങളാണ്. എന്തായാലും ഈ സാമവേദത്തിന്റെ ഈ അഞ്ച് ഭാഗങ്ങളായിട്ട് തിരിച്ച് അഞ്ച് വിഷയങ്ങളിൽ കൂടി നമ്മെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കുകയാണ് അതിൻ്റെ വിഷയം. ഒന്ന് ആഗ്നേയ കാണ്ഡം, പിന്നൊന്ന് ഐന്ദ്രം, പിന്നൊന്ന് പവമാനം, ദ്വാദശാഹം, ഉത്തരം എന്ന് അഞ്ച് കാണ്ഡങ്ങളായിട്ട് ഞാൻ തിരിച്ചിട്ടുണ്ട്. ഒന്നുകൂടി പറയാം: ആഗ്നേയം, ഐന്ദ്രം, പവമാനം, ദ്വാദശാഹം, ഉത്തരം. ആദ്യത്തേന്റെ പേര് ആഗ്നേയം എന്നാണ്, അഗ്നിയെ സംബന്ധിക്കുന്നത്. അതിന് മറ്റൊരു വാക്കും കൂടെ ഉണ്ട്, പൂർവാർച്ചി എന്ന്, പൂർവാർച്ചിക എന്നൊരു വാക്കുകളുണ്ട്. ഇങ്ങനെ പല വാക്കുകളും അതിനകത്ത് മാറി മാറി ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഏതെങ്കിലും ഒന്നെങ്കിലും അറിഞ്ഞിരിക്കാം. രണ്ടാമത്തത് ഐന്ദ്രം, ഇന്ദ്രനെ സംബന്ധിക്കുന്നതാണ്. മൂന്നാമത്തെ പവമാനം, സോമനെ സംബന്ധിക്കുന്നതാണ്. നാലാമത്തെ ദ്വാദശാഹം, അരണ്യത്തെ സംബന്ധിക്കുന്നതാണ്. അഞ്ചാമത്തെ ഉത്തരം, ഉത്തരം മുതൽ ഏറ്റവും വലുത്, ലക്ഷ്യത്തിലേക്ക് എത്തുന്നത്, ഉത്തമമായത്, ഉത്കൃഷ്ടമായത്, പരമമായത്, ഇങ്ങനെ പല അർത്ഥവും എന്ന് പറയാറുണ്ട്. അങ്ങനെ അഞ്ച് കാണ്ഡങ്ങൾ കൂടിയാണ് ഈ വേദം പൂർണ്ണമാകുന്നത്. ഇനി നമുക്ക് ഈ കാണ്ഡങ്ങൾ കൂടി ഒന്നും നടന്നു പോകാനുള്ള സമയം നമുക്കിന്നില്ലെങ്കിലും ഓരോ കാണ്ഡത്തിലെയും ഓരോ മന്ത്രവും ആ മന്ത്രത്തിലെ ചില വരികൾ മാത്രം, മുഴുവനില്ല, ഒന്ന് ഉദാഹരിച്ചിട്ട് ഇതിൻ്റെ ലക്ഷ്യം എന്താണെന്ന് ഒന്ന് കണ്ടാൽ ഒരു മണ്ടൂകപ്പൊതി പോലെ, തവള ചാടുന്ന പോലെ നമുക്ക് ഒരു ആഗോള പര്യടനം നടത്തി പോരാം എന്ന് മാത്രമേ ഉദ്ദേശിക്കുന്നത്. അതേ ഈ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് ആവുകയുള്ളൂ. ആദ്യത്തെ മന്ത്രം ആഗ്നേയത്തിലെ, ആഗ്നേയ കണ്ഡത്തിലെ ആദ്യത്തെ മന്ത്രം അഗ്ന ആയാഹി വീതയെ ഗൃണാനോ ഭവ്യദാതയെ നിഹോത സത്സി ബർഹിഷി എന്ന മന്ത്രമാണ്. അഗ്ന ആയാഹി വീതയെ, അഗ്ന എന്നുള്ള സംബോധനയാണ്. ഹേ അഗ്നി, ഇവിടെ അഗ്നി ശബ്ദത്തിനെ അഗ്രം നയരീതി അഗ്നി എന്ന് വ്യാഖ്യാനിക്കും. അഗ്രം എന്ന് വെച്ചാൽ അറ്റത്തെ എത്തിക്കുന്നത്, അറ്റം എന്ന് വെച്ചാൽ ജീവിതത്തിന്റെ ലക്ഷ്യത്തിന്റെ അന്തിമത്തിലേക്ക് എത്തിക്കുന്നത്. അത് ബ്രഹ്മാനന്ദ അനുഭൂതിയാണ്. അതിലേക്ക് എത്തിക്കുന്നത് കൊണ്ട് അഗ്രം നയിക്കുന്നവനായ അഗ്നി, ഏ അഗ്നി, ആയാഹി, ഒരു അഗ്ന ആയാഹി, ഹേ അഗ്നി, ആയാഹി, ഒരു എന്തിനാണ്? വീതയെ, ഹവിസ് സ്വീകരിക്കാനായി. എന്താ പിന്നെന്താ? ഗൃണാനോ, ഞങ്ങളുടെ സ്തുതി സ്വീകരിച്ചുകൊണ്ട്, ഗൃണാനഹാൻസ് സ്വീകരിച്ചുകൊണ്ട്, ഞങ്ങളുടെ സ്തുതികൾ സ്വീകരിച്ചുകൊണ്ട് വീതയെ ആയാഹി, ഹവിസ് സ്വീകരിക്കാൻ വേണ്ടി വരൂ എന്ന് അഗ്നിയോട് ആവശ്യപ്പെടുക. ഞങ്ങൾ അഗ്നിയെ സ്തുതിച്ചു. ആ സ്തുതിയുടെ ഫലമായിട്ടാണ് അഗ്നി പ്രത്യക്ഷപ്പെടുന്നത്. ആവശ്യപ്പെടുമ്പോൾ മാത്രമേ അഗ്നി വരികയുള്ളൂ, അല്ലാത്തപ്പോൾ അഗ്നി വരില്ല. അഗ്നി എപ്പോഴാണോ ആവശ്യം, അപ്പോൾ ഒരു കർമ്മം കൊണ്ട് പ്രയത്നിച്ചാൽ അഗ്നി ഉണ്ടാക്കിയെടുക്കണം. അല്ലാതെ അഗ്നി നമുക്ക് കിട്ടില്ല.
അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങയുടെ മാഹാത്മ്യത്തെ പാടി പുകഴ്ത്തുന്നു. അതുകൊണ്ട് ഞങ്ങൾ നൽകുന്ന ഹവിസ് സ്വീകരിക്കാനായി അന്ന് എത്തൂ, ഇവിടേക്ക് വരൂ എന്ന്. ഇനി ഭവ്യദാതയെ, ഭവ്യം ദാനം ചെയ്യുന്നവനായിക്കൊണ്ട്, ഹോതാവിനായിക്കൊണ്ട്, ഭവ്യദാതയെ, ആരാണോ ഹവിസ് ദാനം ചെയ്യുന്നത് അല്ലെങ്കിൽ ഹോമിക്കുന്നത്, അഗ്നിയിലേക്ക് ഹവിസ് ഹോമിക്കുന്നത് ഹോതാവാണ്. ഭവ്യദാതയെ, ഹോതാവിനായിക്കൊണ്ട്, ഹോതാവിനെ അഗ്നി, ഹവ്യദാതയെ ഹോതാ, അത് വിസ്തരിച്ച് വീണ്ടും പറഞ്ഞു ഹോതാവ്, നീ എന്നുള്ള അവിടുന്ന് മാറിയിട്ട് നിസബ്സി ബരിഹിഷി, നിഹോത എന്നുള്ളത്തെ നീ മാറിയിട്ട് സബ്സിയുടെ കൂടെ ചേർക്കും. അപ്പം നിസബ്സി എന്നാകും വാക്ക്. നിസബ്സി എന്ന വാക്കിന്റെ അർത്ഥം ഇരിക്കൂ എന്നാണ്. ബരിഹിഷി എന്നുള്ളതിന് രണ്ടു മൂന്ന് അർത്ഥങ്ങളുണ്ട്. ദർഭയ്ക്ക് ബർഹിസ് എന്ന് പറയും, അഗ്നിക്ക് ബർഹിസ് എന്ന് പറയും, ഇവിടെ ഇരിക്കൂ എന്നാണ്. ഞങ്ങളുടെ സ്തുതി സ്വീകരിച്ച് കേട്ട് ആനന്ദം അനുഭവിച്ചിട്ട് ഞങ്ങളുടെ ഹവിസ് സ്വീകരിക്കാനായി ഈ ഹോതാവിന്റെ അരികിൽ അങ്ങിരിക്കൂ. അരികിൽ നിന്നല്ല, ഇവിടെ ബർഹിഷ് എന്നുള്ളതിന് ഹൃദയം എന്നർത്ഥമുണ്ട്. ഞങ്ങളുടെ ഹൃദയത്തിൽ അങ്ങ് വന്നിരിക്കൂ എന്ന് ആവശ്യപ്പെടുക. അപ്പൊ ഇവിടെ അഗ്നി വാസ്തവത്തിൽ പരമാനന്ദ സ്വരൂപനായ ഒരു ആത്മചൈതന്യത്തെയാണ്, അല്ലെങ്കിൽ ബ്രഹ്മത്തെ തന്നെയാണ്. ആ ബ്രഹ്മസ്വരൂപമായ ചൈതന്യം ബർഹിഷി, ഞങ്ങളുടെ ഹൃദയാന്തർഭാഗത്ത് സത്സി നിസത്സി വന്നിരിക്കൂ, നിധാനം ചെയ്യൂ. അതായത് ഈശ്വരഭക്ത അല്ലെങ്കിൽ ഈ ബ്രഹ്മചൈതന്യം ഉള്ളിലിരിക്കുമ്പോൾ മാത്രമേ ആനന്ദം അനുഭവിക്കാൻ പറ്റുള്ളൂ. അതെപ്പോൾ ഉള്ളിൽ നിന്ന് പോകുന്നുവോ അപ്പോൾ ദുഃഖമായി. ഇതാണ് ദുഃഖത്തിന്റെ കാരണം. ഞങ്ങൾക്ക് ഈ ദുഃഖം ഉണ്ടാവാതിരിക്കാൻ വേണ്ടി അഗ്നിസ്വരൂപനായ ഈ പരമാത്മ ചൈതന്യമെന്ന ഈശ്വരസത്തയെ ഞങ്ങളുടെ ഹൃദയാന്തർഭാഗത്ത് നിത്യമായി കുടികൊള്ളൂ എന്ന് ആവശ്യപ്പെടുമ്പോൾ ഈ സാമവേദത്തിലെ ആദ്യത്തെ കാണ്ഡത്തിലെ ആദ്യത്തെ മന്ത്രം കൊണ്ട് തന്നെ ഋഷി വിവക്ഷിക്കുന്നത് ഈ ഒരു പരമാനന്ദ അനുഭൂതിയല്ലേ, അതുണ്ടാവണമെങ്കിൽ ഈശ്വരൻ ഉള്ളിൽ ഉണ്ടാവണം. എപ്പോഴൊക്കെയാണോ ഈശ്വരനെ ഉള്ളിൽ നിന്ന് മാറ്റി നിർത്തുന്നത് അപ്പോൾ ഉണ്ടാകുന്നതിന്റെ പേരാണ് ദുഃഖം. ജീവിതത്തിൽ എപ്പോഴെങ്കിലും ദുഃഖം അനുഭവിക്കുന്നെങ്കിൽ ഈശ്വരസത്ത ഉള്ളിൽ ഇല്ലാതെ പോയി എന്നാണ് എൻ്റെ അർത്ഥം. ഈശ്വരസത്ത ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് ദുഃഖമേ അനുഭവിക്കില്ല, ആത്മാനന്ദാനുഭൂതി എന്ന നിരതിശയമായ സുഖം മാത്രമേ അനുഭവിക്കാൻ പറ്റൂ. ഇതാണല്ലോ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. ഈ ലക്ഷ്യത്തിലേക്ക് നമ്മെ പിടിച്ചു കൊണ്ടുപോകുന്ന അതിമനോഹരമായ ഒരു സൂക്തം കൊണ്ടാണ് സാമവേദം ആരംഭിക്കുന്നത്. അതുകൊണ്ട് വേദം നമ്മൾ ചൊല്ലിപ്പഠിച്ചാൽ മാത്രം പോരാ, അർത്ഥം കൂടെ അറിയുമ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ ഈശ്വര ചൈതന്യം എപ്പോഴും നമുക്ക് നിലനിർത്തണം, അത് കളയാൻ പാടില്ല. ബാക്കിയൊക്കെ വന്നുപോകുന്നതാണ്, പൊക്കോട്ടെ. അതൊക്കെ നമ്മൾ ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും നിത്യജീവിതത്തിൽ വന്നുപോയിക്കൊണ്ടേയിരിക്കും. അതിനെ ഉള്ളിൽ സ്ഥിരമായി ഇരുത്തേണ്ട ആവശ്യമില്ല. സ്ഥിരമായി ഇരിക്കേണ്ടത് ഈശ്വര സത്തയാണ്. അതിരുന്നാൽ ബാക്കിയെല്ലാം തന്നെ വരും. കാരണം അതിരുന്നാൽ സുഖമായി. സുഖമായാൽ പിന്നെ എല്ലാ സുഖങ്ങളും തന്നെത്താൻ വന്നു ചേർന്നുകൊണ്ടിരിക്കും. അതുകൊണ്ടാണ് ഈ ആദ്യത്തെ മന്ത്രത്തില് അഗ്ന ആയാഹി ഗീതയെ ഗൃണാനോ ഹവ്യദാതയെ നിഹോത സത്സി ബർഹിഷി എന്ന് അതിമനോഹരമായ ഒരു മന്ത്രം കൊണ്ട് ഹൃദയാന്തർഭാഗത്ത് ഈശ്വരനെ എപ്പോഴും നിറച്ചു വെക്കും. ഈ അഗ്നിശബ്ദത്തിന് ഇവിടെ ഇതാണ്, അഗ്രത്തിലേക്ക് നയിക്കുന്നവനായ ഒരു പരമാത്മ ചൈതന്യത്തെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഇതുവരെ കണ്ടതുപോലെയുള്ള ഭൗതികമായ ഒരു അഗ്നി സാക്ഷാത്കാരത്തെ മാത്രമല്ല, അതിൻ്റെ അപ്പുറത്താണ്. അതുകൊണ്ടാണ് നമുക്ക് വേണ്ടത് ഈ നിത്യാനന്ദ അനുഭൂതിയാണ്. അതാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് നമുക്ക് എത്തണമെങ്കിൽ എല്ലാ നിമിഷവും ഈശ്വര സത്തയെ അല്ലെങ്കിൽ ആത്മചൈതന്യത്തെ ഉള്ളിൽ ഉറപ്പിച്ചു വെക്കണം. ഞാൻ എന്ന് പറയുന്ന എൻ്റെ ആത്മസത്ത ഈശ്വരന്റെ അംശം തന്നെയാണെന്ന് നിരന്തരമായി അനുധ്യാനം ചെയ്ത് ഉറപ്പിച്ചു നിർത്തിയാൽ ഭാരതത്തിൽ ഋഷിമാരൊക്കെ അനുഭവിച്ചത് ഈ നിത്യാനന്ദമാണ്. അവർക്കൊരു ദുഃഖം ഉണ്ടായിരുന്നില്ല. ഇതേപോലെ ഏത് മനുഷ്യർക്കും ഇത് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് എന്നാണ് ആദ്യത്തെ സൂത്രത്തിന്റെ അർത്ഥം. ഇതിൽ കൂടി
കുറേ അധികം ഇതിൻ്റെ ഉപോദ്ബലങ്ങളായ മന്ത്രങ്ങൾ താഴേക്ക് പറയുന്നുണ്ട്. അതായത് അടുത്ത ഖണ്ഡത്തിലാണ് ഇന്ദ്രഖണ്ഡത്തില് ശം യത് ഗവേന ശാഗിനി എന്ന മന്ത്രം. മന്ത്രത്തിൻ്റെ ഒരു ഭാഗമാണ് ഇതുപോലെ മൂന്ന് വരിയുള്ളതാണ്. ഞാനത് മുഴുവൻ ഉച്ചരിക്കാൻ പോകാത്തത് നമ്മുടെ സമയം കണ്ടെത്തിയിട്ടില്ല. ഒരു വരി പറഞ്ഞാൽ ആ വരി ആവർത്തിച്ച് പറഞ്ഞ് അർത്ഥവും പറഞ്ഞ് ബോധ്യപ്പെടുത്തി പോയില്ലെങ്കിൽ അത് നിഷ്പ്രയോജനമായിട്ട് പോകും. അങ്ങനെ വരാതിരിക്കട്ടെ എന്ന് കരുതിയാണ്. ഒരു വരിയെ പഠിച്ചിട്ടുള്ളെങ്കിൽ അത് നമുക്ക് ശരിക്കും അറിഞ്ഞിരിക്കണം. ശം യത് ഗവേന ശാഗിനി ആ ഒരു മന്ത്രത്തിന്റെ അവസാനത്തെ വരിയാണ്. അടുത്ത ഖണ്ഡത്തിന്റെ പേര് ഐന്ദ്രം എന്നാണ്, ഇന്ദ്രനെ സംബന്ധിക്കുന്ന ഖണ്ഡം എന്നാണ്. അപ്പൊ ഇന്ദ്രനെ സ്തുതിക്കലാണ് ഇവിടുത്തെ വിഷയം. ഇവിടെ ഇന്ദ്രൻ എന്നുള്ളതും മുമ്പ് പറഞ്ഞ പോലെ നമ്മൾ ഇതുവരെയും കഥകളിൽ കേട്ട അസുരന്മാരെ നിഗ്രഹിക്കാൻ നടക്കുന്ന മുനിമാരുടെ തപസ് ഇളക്കാൻ നടക്കുന്ന ഒരു ഇന്ദ്രനെ കുറിച്ചുള്ള പരാമർശമല്ല ഇവിടെ ഈ വേദത്തിൽ ഉള്ളത്. ഇവിടെ ഇന്ദ്രശബ്ദം ആത്മസംബന്ധിയാണ്. എൻ്റെ ഉള്ളിൽ നിറഞ്ഞു നിൽക്കുന്ന പരമാത്മ ചൈതന്യത്തെയാണ്, ഏറ്റവും പ്രകാശിച്ചു കൊണ്ടിരിക്കുന്ന ഇന്ദ്രനെയാണ് ഇവിടെ സംബോധന ചെയ്യുന്നത്. അതുകൊണ്ട് ആ എനിക്ക് സുഖമുണ്ടാകാൻ വേണ്ടി ശം യത് യാതൊരു ശമാണ്, ശം എന്ന വാക്കിൻ്റെ അർത്ഥം സുഖം എന്നാണ്. യാതൊരു സുഖമാണോ ഗവേന ഗവത്തെ കൊണ്ട് പശുക്കൾക്ക് പൊല്ലു കൊടുക്കുമ്പോൾ പശുക്കൾക്കുണ്ടാകുന്ന ഒരു സന്തോഷ അനുഭൂതി പോലെ. ശാഗിനി എന്ന് വെച്ചാൽ ശക്തനാകുന്ന, അതുകൊണ്ട് ശക്തനായ ഹേ ഇന്ദ്ര അങ്ങ് ഞങ്ങൾക്ക് ശം ഉണ്ടാക്കി തരണം. ആ ശം എങ്ങനെയെന്ന് ചോദിച്ചാൽ ഗവേന എന്നത്തെ വാക്കേ പറഞ്ഞുള്ളൂ. പശുക്കൾക്ക് പൊല്ലു കൊടുക്കുമ്പോൾ അവർക്ക് എന്തൊരു ആനന്ദ അനുഭൂതിയാണോ ഉണ്ടാവുക. പശുക്കൾക്ക് അതിനപ്പുറം ആനന്ദം വേറെ ഇല്ല, കാരണം അവരുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇത് മാത്രമേ ഉള്ളൂ, തിന്നുക ഉറങ്ങുക മൈതാനം ഇത് മാത്രമേ ഉള്ളൂ. ഇതേപോലെ ഒരിക്കലും ജീവിതത്തിൽ നഷ്ടപ്പെടാത്ത, ഒന്നാണ് മൃഗം, അന്വേഷിച്ചു പോകുന്നവരാണ്, ഭക്ഷണത്തിന് വേണ്ടി മാത്രം അന്വേഷിച്ചു പോകുന്നവരാണ്, അതേ ഉള്ളൂ അവരുടെ ലക്ഷ്യം. നമ്മുടെ ലക്ഷ്യം ഭക്ഷണത്തിന് വേണ്ടി അന്വേഷിച്ചു പോകൽ മാത്രമല്ല, നമ്മുടെ ലക്ഷ്യം ആത്യന്തികമായ ആത്മാനന്ദ അനുഭവം ഉണ്ടാക്കിയെടുക്കലാണ് മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം. ആ ലക്ഷ്യത്തേക്ക് നമ്മെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഗവേന ഏത് ശം ശാഗിനി ശകനത്തിൽ ശക്തനായിരിക്കുന്ന ഹേ ഇന്ദ്ര. അങ്ങനെ ശക്തനായ ഇന്ദ്രന് എനിക്ക് സുഖം ഉണ്ടാക്കി തരണമേ എന്നാണ്. അപ്പൊ എനിക്ക് ഈ ഇന്ദ്രത്വം എൻ്റെ ഉള്ളിൽ സ്ഥിരമായി ഇരുന്നാൽ ഞാൻ അനുഭവിക്കുന്ന ഒരു ആനന്ദ അനുഭവത്തിന് എന്നെ ശക്തനാക്കി മാറ്റണേന്നാണ്. അപ്പൊ ഇത് ഈ ആനന്ദ അനുഭവത്തിന് അനുഭവിക്കാൻ നല്ല ശക്തി ഉണ്ടാവണം. എന്തിനാണ് ശക്തി എന്ന് ചോദിച്ചാൽ ഇന്ദ്രിയങ്ങൾക്ക് ബലമുണ്ടാകണം, മനസ്സിന് ബലമുണ്ടാകണം, ശരീരത്തിന് ബലമുണ്ടാകണം, ഇതിനെല്ലാം ബലമുണ്ടാകണം. ഈ ബലം എനിക്ക് ഉണ്ടാക്കി തന്നാൽ മാത്രമേ ഈ ശം എനിക്ക് അനുഭവിക്കാൻ പറ്റുള്ളൂ എന്ന് ഒരു സൂക്തത്തിൽ ഒരു മന്ത്രത്തിൽ അതിമനോഹരമായി മനുഷ്യ ജീവിതത്തിലെ സുഖാനുഭൂതിയുടെ അവസ്ഥയെക്കുറിച്ചാണ് വിസ്തരിച്ച് പറയുന്നത്. പിന്നെ തുടർന്ന് ഇന്ദ്രന് സന്തോഷദായകമാണ്, സ്തുതികൾ ആർക്കും സന്തോഷമാണ് കേൾക്കുമ്പോൾ. ആരെ സ്തുതിച്ചാലും നല്ല വാക്കുകൾ പറഞ്ഞ് സ്തുതിക്കുമ്പോൾ സന്തോഷമാണ്. അതുകൊണ്ടാണ് ഈ ഇന്ദ്രനെ ഇവിടെ സ്തുതിക്കുന്ന ഇന്ദ്രനെ നമ്മൾ മുമ്പ് കണ്ട വിധത്തിലുള്ള ഇന്ദ്രനല്ല എന്നെപ്പോഴും അറിയണം. കാരണം എൻ്റെ ഉള്ളിൽ ആത്മചൈതന്യത്തെ നിറച്ച് എന്നെ ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്ന ചൈതന്യം എന്ന ജ്ഞാനസ്വരൂപത്തെയാണ് ഇവിടെ ഇന്ദ്രനായി കണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ ഇന്ദ്രന് സന്തോഷദായകമായി തീർന്ന എൻ്റെ സ്തുതികൾ എന്നാണ്. ഞാൻ ചൊല്ലുന്ന ഓരോ വാക്കുകളും പദങ്ങളും ഈ ആനന്ദ അനുഭവത്തിന് എന്നെ ശക്തനാക്കി മാറ്റണമേ എന്ന പ്രാർത്ഥനയാണ്. ഇനിയും ഇന്ദ്രന്റെ മാഹാത്മ്യത്തെ കുറിച്ച് പുത്രാസരാദികളായിരിക്കുന്ന പല എന്താ കഥകളെയും ഉദാഹരിച്ചുകൊണ്ട് വീരശക്തിമാനാണ് ഇന്ദ്രൻ എന്ന് ഇന്ദ്രന്റെ ശക്തിയെയും സ്തുതിക്കുന്നുണ്ട്. ഭൗതികമായ സ്തുതിയാണെങ്കിൽ പോലും അത് ആത്മചൈതന്യത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. പുത്രശബ്ദത്തിനൊക്കെ അർത്ഥം ശരിക്കറിയുമ്പോഴേ നമുക്ക് അറിയത്തുള്ളൂ അജ്ഞാനത്തെ മറച്ചു നിൽക്കുന്നവരാണ്. അങ്ങനെയുള്ള അജ്ഞാനത്തെ നശിപ്പിക്കലാണ് ഇന്ദ്രന്റെ സ്വഭാവം. ഇതാണ് ആ കഥയുടെ ലക്ഷ്യം തന്നെ. അങ്ങനെ അന്യന്മാരുടെ ദുഃഖത്തെ ശമിപ്പിക്കുവാൻ ഇന്ദ്രൻ ശക്തനാവണം. അതുകൊണ്ടാണ് ശാഗിനി ശക്തനാവണം. എനിക്ക് സുഖം തരണമെങ്കിൽ എൻ്റെ ദുഃഖത്തെ ഇല്ലായ്മ ചെയ്യണം.
ദുഃഖത്തെ സമ്പൂർണമായിട്ടും ഇല്ലായ്മ ചെയ്യാൻ ശക്തിയുള്ളവനാണ് ഇന്ദ്രൻ. തന്നെയല്ല, പാപക്രിയകളായ നീചപ്രവൃത്തികളാണ് ദുഃഖത്തിന് കാരണമായിരിക്കുന്നത്. അതൊന്നും എന്നെ കൊണ്ട് ചെയ്യിക്കാതിരിക്കണമേന്നാണ്. അനേകം ദുഷ്കർമ്മങ്ങളോ പാപപ്രവൃത്തികളോ ആണ് ജീവിതത്തിൽ നമുക്ക് ദുഃഖമുണ്ടാക്കാനുള്ള പ്രേരണ. എപ്പോഴെപ്പോഴൊക്കെയാണോ പാപകർമ്മങ്ങൾ ചെയ്യുക, അപ്പോഴെപ്പോഴൊക്കെ അനുഭവിക്കുന്നതിന്റെ പേരാണ് ദുഃഖം എന്ന്. പുണ്യകർമ്മങ്ങളാണെങ്കിൽ ശാന്തി മാത്രമേ അനുഭവിക്കാൻ പറ്റുള്ളൂ. ഒന്നാം രണ്ടു തരത്തിലുള്ള കർമ്മങ്ങൾ തന്നെ നമുക്ക് തന്നിരിക്കുന്നത്. ഇന്ദ്രിയവും മനസ്സും ശുദ്ധമാവണമേ എന്ന് പ്രാർത്ഥനയാണ്. അത് ശുദ്ധമായെങ്കിൽ മാത്രമേ കർമ്മം ശുദ്ധമാകൂ. ഏത് കർമ്മവും ശുദ്ധമാകണമെങ്കിൽ മനസ്സ് അതിനെ കൂടി ഉണ്ടാകണം. മനസ്സ് ശുദ്ധമാണെങ്കിൽ കർമ്മം ശുദ്ധമാകും. മനസ്സ് ശുദ്ധമാകണമെങ്കിൽ ഇന്ദ്രിയങ്ങൾ ശുദ്ധമാകണം. ഇന്ദ്രിയങ്ങളും മനസ്സും ശുദ്ധമാക്കി കർമ്മത്തെ പരിശുദ്ധമാക്കി തീർക്കണമേ എന്നൊരു നീണ്ട പ്രാർത്ഥനയാണ് രണ്ടാമത്തെ ഖണ്ഡത്തിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പൊ ഇതും വാസ്തവത്തിൽ ഒരു ആനന്ദ അനുഭൂതിയിലേക്ക് നമ്മെ എത്തിക്കുന്നതാണ്. ഇനിയും മൂന്നാമത്തെ ഖണ്ഡത്തിലേക്ക് പോയാൽ പവമാനഖണ്ഡം എന്നാണ് അതിന്റെ പേര്. ആ പവമാനഖണ്ഡത്തില് ഉഗ്രം ശർമ്മ മഹിശ്രവ എന്നാണ് ഒരു മന്ത്രത്തിലെ അവസാനത്തെ വാക്കാണത്. ഇതെല്ലാം ഓരോ ഖണ്ഡത്തിലെയും ആദ്യത്തെ മന്ത്രമാണ്. ആ മന്ത്രത്തിലെ അവസാനത്തെ പദം മാത്രമേ ഞാൻ പറയുള്ളൂ, മൂന്ന് വരികളുണ്ട് ഇതിന്. ഇത് പറയുന്നത് ഇത് കേൾക്കുമ്പോൾ ബാക്കി അറിയാനുള്ള ആഗ്രഹം കൊണ്ട് ആരെങ്കിലും സാമവേദം എടുത്ത് ഈ ഖണ്ഡങ്ങൾ കണ്ടുപിടിച്ച് ആ മന്ത്രം ഒന്ന് വായിക്കാൻ സാധിച്ചാൽ, ഇപ്പൊ അർത്ഥം ധാരാളമുള്ള പുസ്തകമുണ്ട്, അത് സാധിച്ചാൽ നിങ്ങൾക്ക് അതിലേക്ക് മനസ്സിനെ വ്യാപരിപ്പിച്ചാൽ പിന്നെ ഭൗതികമായ ദുഃഖങ്ങളൊന്നും നിങ്ങളെ അലട്ടില്ല, ആത്മാനന്ദാനുഭൂതിയിലേക്ക് എത്താനേ പറ്റുള്ളൂ. അതിനൊരു മാർഗദർശിനി മാത്രമാണ് എൻ്റെ ഈ ഓരോ വരികൾ. അതുകൊണ്ടാണ് മുഴുവൻ ഉദാഹരിക്കാത്തത്. കാൽഭാഗം കിട്ടുമ്പോൾ ബാക്കി അന്വേഷിക്കണമല്ലോ. ഉഗ്രം ശർമ്മ മഹിശ്രവ. ഉഗ്രമായ ശർമ്മ, ശർമ്മ എന്ന വാക്കിനർത്ഥം സുഖം എന്നാണ്. ഇപ്പൊ ധാരാളം പേരുടെ കൂടെ ശർമ്മ എന്ന് ചേർത്ത് ഉപയോഗിക്കാറുണ്ട്. അത് സുഖമുണ്ടാക്കട്ടെ ഇയാൾ എന്നൊക്കെ ഉദ്ദേശിച്ച് തന്നെയാണ് ആ വാക്ക് ഉപയോഗിക്കുന്നത്. വർമ്മ എന്നൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട് ചിലരുടെ കൂടെ. അതിൻ്റെ അർത്ഥം രക്ഷിക്കാൻ ശക്തനായിത്തീരുന്നു എന്നാണ്. അപ്പൊ ഇവിടെ ശർമ്മ, ഉഗ്രം എന്ന് വെച്ചാൽ ഭയങ്കരം എന്നാണ്, ഏറ്റവും വലുത് എന്ന്. ഏറ്റവും വലിയ ശർമ്മ അല്ലെങ്കിൽ സുഖം. മഹിശ്രവ, ഈ മഹിയിൽ, ഈ ഭൂമിയില്, ശ്രവസ് എന്ന് വെച്ചാൽ അന്നവും കീർത്തിയുമാണ്. എനിക്ക് മഹത്തായ അന്നവും കീർത്തിയും ഈ ലോകത്ത് ഉണ്ടാവട്ടെ. ഉഗ്രം ശർമ്മ മഹിശ്രവ. അപ്പൊ എനിക്ക് വേണ്ടത് രണ്ട് വിഷയങ്ങളാണ്. ഒന്ന് അന്നം. അന്നം കൊണ്ട് മാത്രമേ എനിക്ക് ശക്തി ഉണ്ടാകുള്ളൂ. അന്നമില്ലെങ്കിൽ ക്ഷീണിച്ചു പോകുന്നേ. അന്നം എനിക്ക് സമർത്ഥമായി ഉണ്ടാകണം. ആ അന്നം ഉണ്ടായിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ഭൂമിയിൽ ഉഗ്രമായ ഒരു ശർമ്മ സുഖം അനുഭവിക്കാൻ കഴിഞ്ഞാൽ അതുകൊണ്ട് ഞാൻ കീർത്തിക്കുള്ളവനായിരിക്കും. ഈ നിത്യാനന്ദ അനുഭവം അനുഭവിച്ച എത്രയോ ഋഷീശ്വരന്മാർ ഇന്നും കീർത്തിയുള്ളവരായി മാറിയിരിക്കുന്നു. നാരദൻ, വ്യാസൻ, ശുഭബ്രഹ്മർഷി, പിന്നീട് നമുക്ക് അടുത്ത കാലത്തേക്ക് എന്താണ് രമണ മഹർഷി, രാമകൃഷ്ണ, എന്താണ് മഹാദേവൻ, ഇങ്ങനെ എത്ര എത്ര പേര് നമുക്ക് പറയാനുണ്ട്. ഇതൊക്കെ കീർത്തിയാണ്. കാരണം ഇവർ ഈ സുഖം അനുഭവിച്ചവരുടെ കീർത്തി ലോകത്തെന്നും നിലനിൽക്കും, നശിക്കില്ല. അതുകൊണ്ട് ഈ ഭൂമിയില് അനന്തമായ സുഖവും അന്നവും കീർത്തിയും എനിക്കുണ്ടാവട്ടെ, എനിക്ക് ഉണ്ടാക്കി തരണമേ എന്ന് സോമനോട് പ്രാർത്ഥിക്കുകയാണ്. പൗമാനഖണ്ഡത്തിന്റെ ദേവത സോമനാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു സോമൻ ചന്ദ്രനാണ്. ഈ സോമനാണ് നമുക്ക് അന്നം ഉണ്ടാക്കി തരുന്നത്, സസ്യങ്ങളെയൊക്കെ കിളർപ്പിച്ച് നന്നാക്കി അതിനകത്തൊക്കെ ബലവും ശക്തിയും ഉണ്ടാക്കി തരുന്നത് ഈ സോമനാണ്. അതുകൊണ്ട് ഈ സോമൻ അന്നം ഉണ്ടാക്കി, അതുകൊണ്ട് എനിക്ക് എക്കാലവും നിലനിൽക്കുന്ന ശ്രേയസ്, അതും എനിക്ക് ഉണ്ടാക്കി തരാൻ കാരണമായി തീരട്ടെ എന്ന് ഉഗ്രം ശർമ്മ മഹിശ്രവ എന്ന് ആ പവമാനഖണ്ഡത്തിലെ ഒരു മന്ത്രത്തിന്റെ അവസാനത്തെ വരിയിൽ, അവസാനത്തെ നാല് വാക്കുകളായിട്ട് എന്താണ് ഈ പവമാനഖണ്ഡത്തിന്റെ ലക്ഷ്യം എന്ന് കാണിച്ചു തരികയാണ്. ഇനി അങ്ങോട്ട് കുറെ സ്തുതികളാണ്, അതെല്ലാം സോമനെ കുറിച്ചുള്ളതാണ്. അന്നത്തിന്റെ മഹാത്മ്യത്തെ കുറിച്ചും കീർത്തിയുടെ മഹാത്മ്യത്തെ കുറിച്ചും ഈ ഭൂമിയിൽ
ഒരിക്കലും നശിക്കാത്ത ഉഗ്രമായ സുഖം എങ്ങനെ അനുഭവിക്കാൻ പറ്റും എന്ന് ഇതാണ് നമുക്ക് അറിയേണ്ടത്. നമ്മുടെ കർമ്മങ്ങളൊക്കെ സുഖമായി തീരണം എന്നാണ് നമ്മുടെ ലക്ഷ്യം. ധാരാളം കർമ്മം ചെയ്യുന്നുണ്ട്, കർമ്മങ്ങളിലൊക്കെ ലക്ഷ്യം ഉദ്ദേശ്യം എനിക്ക് നിരതിശയമായ സുഖം അനുഭവിച്ചുകൊണ്ടേ ഇരിക്കണം, ഇതാഗ്രഹിച്ചാ കർമ്മം ചെയ്യുന്നത്. പക്ഷെ പലപ്പോഴും വന്നു കയറുന്നത് അസുഖവും ദുഃഖവും മാത്രമാണ്. ഇത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് മറുപടിയാണ് സാമം. അതിൽ കൂടി നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എന്തുകൊണ്ടാണ് മനുഷ്യൻ ഈ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ദുഃഖാനുഭൂതിയിലേക്ക് പോകാൻ കാരണം. സുഖാനുഭൂതിയല്ലേ ഉണ്ടാവേണ്ടത്? അതിനുവേണ്ടിയല്ലേ അതാഗ്രഹിച്ചാണോ കർമ്മം ചെയ്യുന്നത്? ദുഃഖം ഉണ്ടാവണമെന്ന് കരുതി ആരും ഒരു കർമ്മവും ചെയ്യാറില്ല. അപ്പം ഈ ഒരു നിരതിശയമായ സുഖത്തെ നമുക്ക് അനുഭവിപ്പിച്ചു തരാൻ ഈ സോമൻ എന്നുള്ള ദേവന് എന്തുമാത്രം ശക്തിയുണ്ട്. അപ്പൊ ഇവിടെ വാസ്തവത്തിൽ ചന്ദ്രൻ എന്നുള്ളത് നമ്മളെ ഭൗതിക ദൃഷ്ടിയിൽ കൂടി കാണുന്ന ഒരു എന്താണ് വട്ടത്തിലുള്ള ചന്ദ്രബിംബത്തെയോ നിലാവിനെയോ അല്ല, അതിൻ്റെ അപ്പുറത്ത് പോയിട്ട് ഈ പ്രപഞ്ചത്തിൽ എല്ലാ ജീവജാലങ്ങൾക്കും ഉപയോഗിക്കാൻ പാകമായ അന്നത്തെ ഉണ്ടാക്കി തരുന്ന മഹത്തായ കൃത്യം ചെയ്യുന്ന ഒരു ദേവൻ, ദേവൻ എന്നാണ് വിളിക്കേണ്ടത്. അതിനെ ആരാധിക്കാണ്, അതിനെ സ്തുതിക്കലാണ്, കുറേ മന്ത്രങ്ങൾ അതിൽ കൂടിയാണ്. അപ്പം മൂന്നാമത്തെ ഖണ്ഡം നമുക്ക് അവിടെ ഉപസംഹരിച്ച് നാലാമത്തെ ഖണ്ഡത്തിലേക്ക് പോകാം. ദ്വാദശാഹം എന്നും ആരണ്യകം എന്നും ഒക്കെ അതിന് മറ്റൊരു പേരുണ്ട്. നാഗഫോ അതിഥയേ ശ്യാമ എന്നാണ് ഒരു മന്ത്രത്തിലെ അവസാനത്തെ വരി. നാഗഫോ അതിഥയേ ശ്യാമ എന്നാണ്. ആഗഫ് എന്ന വാക്കിൻ്റെ അർത്ഥം പാപം എന്നാണ്. ആഗഫ് എന്ന് വെച്ചാൽ പാപം ഇല്ലാത്തവനായി തീരുക. നാഗഫോ ആഗഫ് ഇല്ലാത്തവനായിട്ട്, പാപം ഇല്ലാത്തവനായിട്ട്, ഞാൻ പാപമില്ലാത്തവനായിട്ട് തീരണം എന്നാണ്. അങ്ങനെ പാപമില്ലാത്തവനായിട്ട് തീരണമെങ്കിൽ എൻ്റെ മനസ്സ് എപ്പോഴും പുണ്യകർമ്മങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമേ എനിക്ക് പാപം ബാധിക്കാതിരിക്കുള്ളൂ. പുണ്യപാപങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് ഒരേ കർമ്മം തന്നെ നമുക്ക് പുണ്യമായും പാപമായും നമുക്ക് ചെയ്യാൻ പറ്റും. പക്ഷെ അതിൻ്റെ ഉള്ളിലൊരു സങ്കല്പമുണ്ട്, അതാണ് ഏറ്റവും പ്രധാനം. അതുകൊണ്ട് ന ആഗഫോ അതിഥയേശ്യം, അതിഥയെ എന്ന് വെച്ചാൽ ദുഃഖരഹിതരായിരിക്കട്ടെ, ദുഃഖരാഹിത്യത്തിനായിക്കൊണ്ട് എന്നാണ്. അതിഥയെ ദുഃഖം അനുഭവിക്കാൻ ആവാത്ത അവസ്ഥയിലേക്ക് ആയിക്കൊണ്ട് ശ്യാമ ആയി തീരട്ടെ, ഭവിക്കട്ടെ. കൊണ്ട് പാപങ്ങളാകുന്ന ബന്ധനങ്ങളിൽ നിന്ന് എനിക്ക് മോചിക്കാൻ പറ്റണം. പാപങ്ങൾ ബന്ധനങ്ങൾ തന്നെയാണ്. ഏതു പാപം ചെയ്താലും നമ്മെ വീണ്ടും വീണ്ടും ഭൗതിക ലോക ജീവിതത്തിലേക്ക് ബന്ധിപ്പിക്കലാണ്. ബന്ധനം നമുക്ക് നിത്യേന കൂടിക്കൂടി വരികയാണ്. എന്തുമായിട്ട്, ഇപ്പൊ ജലമായാലും അഗ്നിയായാലും വായുവായാലും പഞ്ചഭൂതങ്ങളിൽ അന്തർഭവിക്കുന്ന ഏതിനോടായാലും അതിലുള്ള സമസ്ത ജീവജാലങ്ങളോടായാലും മൃഗങ്ങളോടായാലും സസ്യങ്ങളോടായാലും വൃക്ഷങ്ങളോടായാലും വളർത്തു മൃഗങ്ങളോടാകട്ടെ പട്ടിയോടാകട്ടെ പൂച്ചയോടാകട്ടെ ഇവരോടൊക്കെ ഓരോ ദിവസവും നമുക്ക് ബന്ധുത്വം കൂടിക്കൂടി വരികയാണ്, എന്നല്ല ബന്ധനമായി തീരില്ല. ബന്ധുവാവാം, ബന്ധനമാവരുത്. ഇവരൊക്കെ നമുക്ക് ബന്ധുക്കളാവാം, ഇഷ്ടംപോലെ ബന്ധുക്കളുണ്ടാവാം, പക്ഷെ ഒരു ബന്ധുക്കളും എന്നെ ബന്ധിക്കാൻ കാരണമാവരുത്. കാരണം അങ്ങനെ ബന്ധിക്കുന്നത് പാപകർമ്മം കൊണ്ടാണ്. മനസ്സിൽ എവിടെയെങ്കിലും പാപത്തിന്റെ ലവലേശം കടന്നുകൂടിയാൽ ബന്ധനത്തിന് കാരണമായി തീരുന്നു. അതുകൊണ്ട് ഒരിക്കലും പാപരഹിതരായി ഞങ്ങൾക്ക് കർമ്മം ചെയ്തുകൊണ്ട് വസിക്കാൻ കഴിയണം. ഞങ്ങളെ പാപങ്ങളാകുന്ന ബന്ധനത്തിൽ നിന്നും ഞങ്ങളെ മോചിപ്പിക്കണം. ഇതൊക്കെ പ്രാർത്ഥനകളാണ്. ഈ മന്ത്രത്തിന് താഴെയുള്ള വരികളുടെ ആശയം മാത്രമാണ് ഞാൻ പറയുന്നത്. അതിനുവേണ്ടി കർത്തവ്യം നിരതരാകട്ടെ. ഇഹപര സൗഖ്യം അനുഭവിക്കാൻ കഴിയും. ഐഹികവും പാരത്രികവുമായ ഇഹപരം, ഇഹ എന്ന് വെച്ചാൽ ഇവിടെയുള്ളത്, ഇവിടെയുള്ളത് ഭൗതികമായ ഇതൊക്കെ നമുക്ക് അനുഭവിക്കണം. അന്നം നമുക്ക് ഉപയോഗിക്കണം, ഇല്ലാതെ ജീവിക്കാൻ പറ്റില്ല. ആ അന്നാദികളായിരിക്കുന്ന ഭൗതികങ്ങളായ എല്ലാ അനുഭവങ്ങളും അനുഭവിച്ചു കൊണ്ട് തന്നെ എനിക്ക് പാരത്രികമായ അല്ലെങ്കിൽ ആത്യന്തികമായ പരലോകത്തിലേക്കുള്ള ബ്രഹ്മലോകത്തിലേക്കുള്ള അനുഭവം എന്ന സൗഖ്യത്തെയും അനുഭവിക്കാൻ ശ്രമിക്കണം. ഇത് രണ്ടും വേണം, ഒന്ന് ഉപേക്ഷിച്ചിട്ടല്ല. ഭരതീ ഋഷിമാരൊക്കെയും ഈ പ്രപഞ്ചത്തെ തള്ളിക്കളഞ്ഞിട്ടോ തിരസ്കരിച്ചിട്ടോ അല്ല അവരെ മോക്ഷത്തിന് വേണ്ടി യത്നിക്കുന്നു. ഈ പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട് തന്നെയാണ് ഇവിടെയുള്ള അനുഭവങ്ങളെ അനുഭവിപ്പിച്ചുകൊണ്ട് തന്നെയാണ്. പക്ഷെ ഇതെല്ലാം
അനുഭവിച്ചു കഴിയുമ്പോൾ ത്യജിക്കാൻ തയ്യാറാവും. നമ്മൾ അനുഭവിച്ചു കഴിയുന്ന ഒരു വസ്തു ഉപേക്ഷിക്കാൻ തയ്യാറാവില്ല. അനുഭവിക്കുന്നവരും പിന്നെയും പിന്നെയും വേണമെന്നാണ്. എത്ര കാലം അനുഭവിച്ചതാണ്, ഇനി വിട്ടുകൂടെ, ഉപേക്ഷിച്ചുകൂടെ, കളഞ്ഞുകൂടെ എന്ന ചോദ്യം നമ്മൾ ചോദിക്കാം. തീർച്ചയായിട്ടും ഇതാണ് വേണ്ടത്. എത്രയോ നാളായി 50, 60, 70, 80, 90 വയസ്സുവരെ മുടങ്ങാതെ പായസം കുടിച്ച് സുഖമായില്ലേ, ഇനി ഇത് കളഞ്ഞുകൂടെ, എത്ര കാലം ഞാൻ അനുഭവിച്ച മതി. ഈ ഒരു മതി എന്നുള്ളത് ഉണ്ടാക്കിയെടുത്തവരാണ് ഭാരതത്തിലെ ഋഷിമാരൊക്കെ. അതുകൊണ്ട് ഐഹികവും പാരത്ഥികവുമായ സുഖാനുഭൂതികൾക്ക് നമ്മൾക്ക് കാരണമായി തീർന്ന് നമ്മളെ എത്തിക്കുന്നത് ഈ പാപവാസനകളെ മാറ്റിയിട്ട് ഈ സുഖത്തെയൊക്കെ, ഈ പ്രാപഞ്ചിക സുഖത്തെ, ഭൗതികമായ സുഖത്തെ, വിഷയങ്ങളെ അനുഭവിക്കാം, അതിനെ തിരസ്കരിക്കാൻ പറയത്തില്ല. അതുകൊണ്ട് ഭാരതീയ വേദാന്തം എപ്പോഴും ഭൗതികതയ്ക്ക് എതിരല്ല, ഭൗതികതയെ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെയാ പോവുക, അതിൽ നിൽക്കരുതെന്നേ പറയുന്നുള്ളൂ. അതിൽ നിന്ന് മുകളിലേക്ക് മുകളിലേക്ക് കടന്നു പോവണം. പക്ഷെ ഇന്ന് നമ്മൾ ആസക്തരായാൽ അതിൽ തന്നെ കിടക്കും, അതിൽ നിന്ന് മാറില്ല. അതുകൊണ്ടാണ് പറഞ്ഞത് ബന്ധനമാവരുത്, ബന്ധുവാവാം എന്ന്. പക്ഷെ നമ്മള് ഓരോന്നും നമ്മെ ബന്ധിപ്പിക്കാൻ കാരണമായിട്ട് മാറുകയാണ്. അതിൽ നിന്നും നിങ്ങൾ മതിയാക്കിയിട്ട് കടന്നുപോയി ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റണം. ഇത് മനുഷ്യ ജീവിതത്തിൽ എത്ര പ്രാപത്തി നടക്കാൻ പറ്റുന്നതാണ്? ഒരിടത്തും എന്താണ്, ഒരു വേദവും ഭൗതികതയെ നിഷേധിക്കുന്നേയില്ല. ഋഗ്വേദം മുതൽ ഈ ഭൂതപ്രപഞ്ചത്തിലുള്ള സമസ്ത പദാർത്ഥങ്ങളെയും നമ്മുടെ മുമ്പിൽ അനുഭവിക്കാൻ തന്നിട്ടാണ്. ഇത് അനുഭവിച്ചുകൊള്ളൂ, ഇത് വേണ്ടെന്ന് പറയില്ല. പക്ഷേ ഈ അനുഭവത്തിനൊരു ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഗാർഹസ്ഥ്യം കഴിഞ്ഞാൽ വാനപ്രസ്ഥം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഗാർഹസ്ഥ്യത്തിൽ വിഷയങ്ങളൊക്കെ അനുഭവിക്കാം, വാനപ്രസ്ഥത്തിൽ ഇതൊക്കെ ത്യജിക്കാൻ, ഉപേക്ഷിക്കാൻ തയ്യാറാവണം. എന്നിട്ട് സന്യാസം എന്ന ആത്യന്തികമായ ലക്ഷ്യത്തിലേക്ക് മനുഷ്യനെ എത്തിച്ചേരണം. ഇതുകൊണ്ട് തന്നെയാണ് ഈ നാല് ആശ്രമ വ്യവസ്ഥ മനുഷ്യ ജീവിതത്തിൽ വയ്ക്കാൻ കാരണമായത്. ഈ കാര്യങ്ങളെ വിസ്തരിച്ച് ഈ ദ്വാദശാഹം ആരണ്യകം എന്ന പേര് കൊടുത്തുകൊണ്ട് തന്നെയാണ്. കാരണം വാനപ്രസ്ഥന് സുഖാനുഭവത്തിന് എന്താണ് ചെയ്യേണ്ടതെന്ന് കാണിച്ചു തരുന്ന മനോഹരങ്ങളായ സൂക്തങ്ങൾ, മന്ത്രങ്ങൾ ഇതിനകത്ത് ധാരാളമുണ്ട്. ഇനിയും അവസാനത്തെ, ഇതിനകത്ത് ആണ് പുരുഷസൂക്തം. എല്ലാ വേദങ്ങളും ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു, പുരുഷസൂക്തം ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. ഈ പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്ന ഈശ്വരസത്തെ 6-7 മന്ത്രങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ അവതരിപ്പിക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒടുവിലത്തെ അവസാനത്തെ ഉത്തരം, അല്ലെങ്കിൽ ഉത്തരാർച്ചികം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അതിലെ നമുക്ക് സ്ഥിരം കേട്ടു പരിചയമുള്ള രണ്ട് ഉപനിഷത്തിലെ ശാന്തി പാഠങ്ങളാണ് അവതരിപ്പിക്കുന്നത്. ഇത് നമ്മൾ ധാരാളം കേട്ടു പരിചയമുള്ളതാണ്. ഇത് കേൾക്കുന്നതിൽ 90% ആൾക്കാരും ഈ മന്ത്രങ്ങൾ ഏതെങ്കിലും ഉപനിഷത്തുകൾ കൂടി കേട്ട് എന്ന് ഉച്ചരിക്കുന്നവരാണ്. പക്ഷേ ഇത് സാമവേദത്തിൽ നിന്നും എൻ്റെ അവസാനത്തെ ഉത്തരാർച്ചികത്തിൽ എൻ്റെ ഒടുവിൽ കൊടുത്തിരിക്കുന്ന രണ്ട് മന്ത്രങ്ങളാണ്. അത് ഞാൻ വിസ്തരിച്ച് അർത്ഥം പറയാൻ പുറപ്പെടുകയില്ല, കാരണം നമ്മുടെ സമയം അതിക്രമിക്കുകയാണ്. ഭദ്രം കർണേഭി ശൃണയാമ ദേവാ, ഭദ്രം പശ്യമ അക്ഷിഭ്രിയജത്രാഹ, സ്ഥിരേരംഗേ സുഷ്ടു വംസസ്തനൂഭി വ്യശേമഹി ദേവഹിതം യദായു എന്നാണ്. ഒന്നുമില്ല, കേട്ടാൽ തന്നെ മനസ്സിലാക്കുന്നുള്ളൂ. കർണേഭിഹി ഭദ്രം ശൃണയാമ ഹേ ദേവാഹ, അല്ലയോ ദേവന്മാരെ, കർണേഭിഹി ചെവികളെ കൊണ്ട്. ചെവി എന്ന് പറയുന്നത് ഇന്ദ്രിയങ്ങളുടെ ഒരു ഉപരക്ഷണമായി പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. അപ്പം ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഭദ്രമായത് മാത്രമേ എനിക്ക് കേൾക്കാൻ കഴിയാവൂ. ഇവിടെ എന്തൊക്കെ കേൾക്കാനുണ്ടാവും, പക്ഷെ എനിക്ക് കേൾക്കാൻ പറ്റുന്നൊക്കെ നല്ലതാകാവും. ചീത്ത കേൾക്കാൻ എന്നെ വിടരുത്, എൻ്റെ മനസ്സിനെയും എൻ്റെ ചെവിയെയും ആ വഴിയിലേക്ക് പറഞ്ഞയക്കരുത്. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. ഭദ്രം കർണേ ഭീഷ്മയാണ്. ചെവികളെ കൊണ്ട്, ഇന്ദ്രിയങ്ങളെ കൊണ്ട് നല്ലത് മാത്രമേ കേൾക്കാൻ ശ്രദ്ധിക്കാവൂ. ഭദ്രം പശ്യേമ അക്ഷിഭിഹി യജത്രാഹ, ഹേ യജനശീലന്മാരായവരെ യജത്രാഹ. ഭദ്രം അക്ഷിഭിഹി പശ്യേമ, അക്ഷികളെ കൊണ്ട്, കണ്ണുകളെ കൊണ്ട്, രണ്ട് ഇന്ദ്രിയങ്ങൾ പറഞ്ഞു മാത്രമേ ഉള്ളൂ, ചെവിയും കണ്ണും. അത് രണ്ടുമാണ് വിഷയത്തിലേക്ക് നമ്മളെ ഏറ്റവും അധികം വ്യാപരിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാൻ കണ്ണുകൊണ്ട് കാണുന്നൊക്കെ നല്ല ഭദ്രമായിരിക്കട്ടെ, ചെവി കൊണ്ട് കേൾക്കുന്നൊക്കെ നല്ലതായിരിക്കട്ടെ. എന്നുവെച്ചാൽ നല്ലതേ എനിക്ക് കാണാനും കേൾക്കാനും സാധിക്കാവൂ. അല്ലാത്ത ലോകത്തുണ്ടാവാം, പക്ഷേ അത് എനിക്ക് കാണാനും കേൾക്കാനും ഇവിടെ ആവരുത്. എന്റെ കണ്ണുകൾ കൊണ്ടും ചെവികൾ കൊണ്ടും നല്ലത് കേൾക്കുകയും കാണുകയും ചെയ്യാൻ കഴിയട്ടെ. സ്ഥിരൈഹി അംഗൈഹി, സ്ഥിരങ്ങളായിരിക്കുന്ന അംഗങ്ങളെ കൊണ്ട്
തുഷ്ടുവാംസ തനൂഭി, സ്ഥിരമായിരിക്കുന്ന ഉറച്ചിരിക്കുന്ന തനൂഭിഹി അംഗങ്ങളുള്ള ശരീരം കൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കണം. എൻ്റെ അംഗങ്ങളൊക്കെ ഉറച്ചിരിക്കുകയാണ്, കൈകാലുകളും എൻ്റെ ജ്ഞാനേന്ദ്രിയങ്ങളും കർമ്മേന്ദ്രിയങ്ങളും ഒക്കെ ഉറച്ചതാണ്. അങ്ങനെ ഉറച്ച ഇന്ദ്രിയങ്ങളെ കൊണ്ട് ഞാൻ അങ്ങയെ സ്തുതിക്കട്ടെ. തുഷ്ടുവാംസ, ഞാൻ അങ്ങയെ സ്തുതിക്കുകയാണ്. എന്തിനുവേണ്ടി? നല്ലത് കേൾക്കണം, നല്ലത് കാണണം. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്! ഈശ്വര, എനിക്ക് ജീവിതത്തിൽ നല്ലത് മാത്രമേ കേൾക്കാനും കാണാനും ആകാവൂ എന്ന് ബലിഷ്ഠമായ അംഗങ്ങളെ കൊണ്ട് നിത്യേന സ്തുതിച്ചുകൊണ്ടേയിരിക്കണം. ഞാൻ വ്യശയമഹി പ്രവേശിക്കട്ടെ. ദേവഹിതം യത് ആയുഹ്, എന്റെ ആയുസ് തീരുന്നതുവരെ ഈ ദേവഹിതത്തിലേക്ക് ഞാൻ പ്രവേശിക്കാനിടയാവട്ടെ. ദേവന് ഹിതമായ പുണ്യകർമ്മങ്ങളിലേക്ക് മാത്രം ഞാൻ പ്രവേശിക്കാൻ ഇടയാകട്ടെ. എത് ആയുഹ്, ആയുസ് തീരുന്നതുവരെ. ഇത്ര സുന്ദരമായ പ്രാർത്ഥന കൊണ്ടാണ് ഈ ഉപനിഷത്ത് സമാപിക്കുന്നത്. നമ്മൾ പലതും കേട്ടിട്ടുണ്ട് പലയിടത്തും. നമുക്കും എല്ലാ ദിവസവും പ്രാർത്ഥിക്കേണ്ടത് ഇത് മാത്രമാണ്: ഈശ്വര, നല്ലത് മാത്രമേ കേൾക്കാൻ പറ്റാവൂ, നല്ലത് മാത്രമേ കാണാൻ പറ്റാവൂ, നല്ലത് മാത്രമേ എൻ്റെ കൈകൾ കൊണ്ട് ചെയ്യിക്കാവൂ. അങ്ങനെ ഉള്ള അങ്ങയെ സ്തുതിക്കാൻ എൻ്റെ കൈകൾക്കും എൻ്റെ നാക്കിനും എൻ്റെ മനസ്സിനും നല്ല ശക്തി ഉണ്ടാക്കി തരട്ടെ. ഞാൻ ഈ ദേവഹിതത്തിലേക്ക് ഞാൻ പ്രവേശിക്കട്ടെ. എൻ്റെ ആയുസ് ഇന്നല്ല, എല്ലാ ദിവസവും. നമ്മൾ ഒറ്റ ദിവസത്തെ പ്രാർത്ഥനയല്ല. നമുക്ക് ഏതെങ്കിലും ദിവസങ്ങളിൽ മാത്രമേ നമ്മൾ പ്രാർത്ഥിക്കാൻ സമയം കണ്ടുപിടിച്ചിട്ടുള്ളൂ. ഇതല്ല ആയുസിൻ്റെ അന്ത്യം വരെ ഇതെനിക്ക് സ്ഥിരമായും അനുഭവിക്കാൻ കഴിയട്ടെ എന്ന് മനോഹരമായ പ്രാർത്ഥന. അതിനുശേഷം ഒരു സ്വസ്തി മന്ത്രം കൂടി ഉണ്ട്. ഇതും ഇതിനകത്തുള്ളതാണ്. സ്വസ്തിന ഇന്ദ്രോ വൃദ്ധസ്രവാഹ, സ്വസ്തിന പൂഷാ വിശ്വവേദ, സ്വസ്തിന സാക്ഷ്യോ അരിഷ്ടനേമി, സ്വസ്തിനോ ബൃഹസ്പത് ദഥാ. സ്വസ്തി എന്ന മംഗളമാണ്. നഹ ഞങ്ങൾക്ക് എന്നാണ് വിസർഗമുള്ളതാണ് അർത്ഥം പറയുമ്പോഴേ വരത്തുള്ളൂ. ആ വിസർഗം അപ്പുറത്തകാരം ഇരിക്കുന്നു, ലോപിച്ചു പോകും. താഴെ അതുകൊണ്ട് സ്വരമിരുന്നെങ്കിൽ മാത്രമേ ലോപിച്ചു പോകൂ, വ്യഞ്ജനമാണെങ്കിൽ ലോപിച്ചു പോകില്ല. അതുകൊണ്ട് അടുത്ത സ്വസ്തി നഹ് എന്ന് വിസർഗം പറയും. അപ്പൊ മുകളിൽ നാ എന്ന് പറയുന്ന അരുത് എന്നർത്ഥമല്ല. ഇന്ദ്രോ വൃദ്ധശ്രവാഹ, വൃദ്ധനത്തെ പ്രവൃദ്ധമായ ശ്രവസ് കീർത്തിയാണ്. പ്രവൃത്തമായ കീർത്തിയുള്ള ഹേ ഇന്ദ്ര, ഞങ്ങൾക്ക് സ്വസ്തിയെ ഉണ്ടാക്കി തരൂ, ഞങ്ങൾക്ക് ശാന്തി ഉണ്ടാക്കി തരൂ. ഇന്ദ്രൻ എന്ന് പറയുന്നത് ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആത്മസ്വരൂപത്തിന്റെ ഒരു പേരാണെന്ന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു. അങ്ങനെ അങ്ങയുടെ ഈ കീർത്തി ലോകം നിലനിൽക്കുന്നിടത്തോളവും വളർന്നുകൊണ്ടേയിരിക്കും, നശിക്കില്ല. അതാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. അതാണ് ഈ ജ്ഞാനം ഒരിക്കലും നശിക്കില്ല, അതെന്നും നിലനിൽക്കും. വൃദ്ധമായ പ്രവൃത്തമായ ശ്രവസോടുകൂടിയവനായ ഹേ ഇന്ദ്ര, ഞങ്ങൾക്ക് സ്വസ്തി ഉണ്ടാക്കി തരൂ. സ്വസ്തി ന പൂഷ വിശ്വവേദ, വിശ്വത്തിലുള്ളതെല്ലാം അറിയുന്നവനാണ് പൂഷാവ്. പൂഷാവ് സൂര്യന്റെ പരിദേവതമാണ്. വിശ്വത്തിലുള്ളതെല്ലാം അറിയുന്നവൻ സൂര്യനാണ്. സകല കർമ്മങ്ങളിലെയും സാക്ഷി സൂര്യനാണ്. ആരും അറിയാതെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. നമ്മൾ പലപ്പോഴും പറയും ആരും അറിയാതെ രഹസ്യമായിട്ടാണ്. ആരറിയുന്നുണ്ടാകും? സൂര്യൻ. കാരണം സൂര്യൻ ഇതൊക്കെ കണ്ണുകൊണ്ടാണ് ഇരിക്കുന്നത്. സകല കർമ്മങ്ങളുടെയും സാക്ഷി അദ്ദേഹത്തെ വഞ്ചിക്കാനാവില്ല, കളിപ്പിക്കാനും ആവില്ല. അതുകൊണ്ട് എല്ലാം അറിയുന്നവനായ ഹേ പൂഷാവേ, സ്വസ്തിന ഞങ്ങൾക്ക് സ്വസ്തി ഉണ്ടാക്കത്തുള്ളൂ. സ്വസ്തിന സാക്ഷു അരിഷ്ടനേമി, അരിഷ്ടമായ നേമിയുള്ള വിഷമം പിടിച്ച വഴികളിൽ കൂടി സഞ്ചരിച്ചു പോകുന്ന ഹേ താക്ഷ്യ, ഗരുഡനെ കുറിച്ചാണ് പറയുന്നത്. അത് പക്ഷികളെ കുറിച്ച് ഏറ്റവും ഉത്കൃഷ്ടനായ ഒരു പക്ഷിയാണ്. ഞങ്ങൾക്ക് മംഗളമുണ്ടാക്കി തരൂ, എന്നുവെച്ചാൽ ഞങ്ങളുടെ വഴികളെ നന്നാക്കി തരൂ. ഞങ്ങൾക്ക് മുമ്പോട്ട് പോകാനുള്ള വഴി ഒരു തെറ്റുമുണ്ടാവാതെ, അപകടമുണ്ടാവാതെ നല്ലതാക്കി തരൂ. സ്വസ്തി നോ ബൃഹസ്പതി ദധാതു, ബൃഹസ്പതി ബൃഹത്തായ വാക്കിന്റെ പതിയാണ് ബൃഹസ്പതി. നല്ല വാക്കുകളെ കൊണ്ട് ഞങ്ങൾക്ക് മംഗളത്തെ ദധാതു ഉണ്ടാക്കി തരട്ടെ. നോ സ്വസ്തി ദധാതു, ഞങ്ങൾക്ക് സ്വസ്തിയെ ഉണ്ടാക്കി തരൂ. ഞങ്ങളുടെ വാക്കുകളിൽ ഞങ്ങൾക്ക് മംഗളമുണ്ടാക്കുന്നതായിരിക്കണം, അല്ലാത്ത ഒരു വാക്കും ഉച്ചരിക്കണ്ടാവരുത്. ഒരു ചീത്ത വാക്കും പറയാൻ ആവരുത്. ഞാനൊരു വാക്ക് ഉച്ചരിച്ചെങ്കിൽ ആ വാക്ക് എനിക്കും എല്ലാവർക്കും മംഗളമുണ്ടാക്കുന്ന വാക്കേ ആക്കാവൂ. നോക്കൂ, ഓരോ വാക്കുച്ചരിക്കുമ്പോഴും
ഈ മന്ത്രം ഓർക്കണം. അരുതാത്ത വേണ്ടാത്ത ചീത്തയായ ഒരു വാക്കുകളും എനിക്ക് ഉച്ചരിക്കാൻ ഇടയാവാതെ പോകട്ടെ എന്ന് ഓരോ ദിവസവും പ്രാർത്ഥിച്ചാൽ കുറേ നാളുകൾ കൊണ്ട് ഒരു പക്ഷം നല്ല വാക്ക് ഉച്ചരിക്കാനുള്ള പ്രാണി, നല്ലത് കേൾക്കാനുള്ള ശക്തി, നല്ലത് കാണാനുള്ള കഴിവ്, നല്ല വഴിയിൽ കൂടി സഞ്ചരിക്കാൻ പറ്റുക, എല്ലാത്തിനും കർമ്മസാക്ഷിയായ ഒരു ദേവൻ ഈ പ്രപഞ്ചത്തിലുണ്ടെന്ന് അറിഞ്ഞുകൊണ്ട് എനിക്ക് ഒരിക്കലും നശിക്കാത്ത ഒരു കീർത്തി ഈ ലോകത്തുണ്ടാവട്ടെ, ആത്യന്തികമായ മോക്ഷണ ലക്ഷ്യത്തിലേക്ക് എന്നെ പ്രാപിപ്പിക്കട്ടെ എന്ന് മനോഹരമായ സ്തുതിയുടെ കൊണ്ടാണ് ഈ സ്വസ്തി സൂക്തം അവസാനിക്കുന്നത്. ഇതുകൊണ്ട് സാമവേദത്തിന്റെ സാമാന്യ സ്വഭാവം മനസ്സിലേക്ക് കാണും. ഇത് സംഗീതാത്മകമാണ്, ഗാനാത്മകമാണ്, പാടാനുള്ളതാണ്, ചൊല്ലാനുള്ളതാണ്, ഇതൊക്കെ ആനന്ദ അനുഭൂതിയുടെ ലക്ഷണമാണ്. ഈ പാട്ടും ഗാനവും ഒക്കെ ആനന്ദ അനുഭൂതിയുടെ അനുഭവ തലങ്ങളാണ്. അതുകൊണ്ട് സാമവേദം അറിഞ്ഞ് ഇത് വായിക്കാൻ നിങ്ങൾക്ക് കഴിയട്ടെ. ഇനിയും അതിൻ്റെ ഒരു ചെറിയ പ്രചോദനമാണ് ഞാൻ തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുകൊണ്ട് അത് പഠിച്ച്, അതറിഞ്ഞ്, ആചരിച്ച്, ഉപയോഗിച്ച് ജീവിതത്തിന്റെ നല്ല വഴിയിലേക്ക് കടന്നു പോകുവാൻ ഈ സാമത്തിന്റെ ശക്തി എല്ലാ ശ്രോതാക്കളിലും അനക്കിളമായി ബഹിർഗമിക്കട്ടെ, അതിന് വാഗ്ദേവതയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും സമയം ക്ഷമയോടെ ഈ വാക്കുകൾ കേട്ടിരുന്ന എല്ലാ സജ്ജനങ്ങൾക്കും എൻ്റെ വിനീതമായ കൃതജ്ഞതാപൂർവമായ നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകളെ ഭഗവത്പാദം അർപ്പിച്ച് വിരമിക്കട്ടെ. നന്ദി, നമസ്കാരം. ഓം പൂർണമദ പൂർണമിദം പൂർണാത് പൂർണമുദച്യതേ പൂർണസ്യ പൂർണമാദായ പൂർണമേവാവശിഷ്യതേ. ഓം ശാന്തി.